Hare Rama, Hare Rama, Hare Hare, Hare Krishna. Mirandasya Jnananjana Shalakaya Chakshurunmeritam Yena Tasmai Shri Guruve Namaha. Shri Chaitanya Manobhishtam Sthapitam Yena Bhutale Swayam Rupa Kadamrihyam Dadadi Sapadantikam. Vandeham Shri Guru Shri Udapadakamalam Shri Gurum Vaishnavamscha Shri Rupam Sagrajadam Sahagana Raghunathanidam Tam Sajivam Sadvaitam Savadudam Parijana Sahitam Krishna Chaitanya Devam Shri Radha Krishna Padan Sahagana Lalita Shri Vishakhanvitamscha. He Krishna Karuna Sindhu Deenabandhu Jagatpate Gopesha Gopika Kanda Radha Kanda Namostude तप्त कांचन गौरांगी श्री राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो नमो नमः. विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निधि नामिने नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण. हरे कृष्ण माताजी. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് 7ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കുകയാണ്. അപ്പൊ ഇതിനു മുമ്പ് പഠിച്ച 6 ശ്ലോകങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് റിവൈസ് ചെയ്താലോ? നമ്മൾ ആദ്യം പഠിച്ച ശ്ലോകം എന്തായിരുന്നു? ആദ്യം പഠിച്ച ശ്ലോകം വാചോ വേഗം മനസ്സോ വേഗം വാചോ വേഗം വിഷഗേദ ധീര സർവാമപീഠാം പൃഥിവീ ശശ്യാത്. ഹരേ ബോൾ. ആദ്യത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു, എന്താണ് കണ്ടത്? ആദ്യത്തെ ശ്ലോകത്തില് ലോകമെമ്പാടും പൃഥ്വിയില് ശിഷ്യന്മാരെ സ്വീകരിക്കാൻ യോഗ്യതയുള്ള വ്യക്തിയുടെ 6 ഗുണങ്ങൾ, 6 കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവനായിരിക്കും എന്ന് നമ്മൾ കണ്ടു. വാക്ക്, വാചോവേഗം, മനസ്സ്, ക്രോധം, ജിഹ്വ നാവ്, ഉദരം ഉപസ്ഥ. ഉദരം എന്ന് പറഞ്ഞാൽ വയറ്, അതുപോലെ ജനനേന്ദ്രിയം. ഈ 6 കാര്യങ്ങളെ നിയന്ത്രിക്കാൻ പറ്റുന്നവന് ശിഷ്യന്മാരെ സ്വീകരിക്കാൻ യോഗ്യതയുള്ളവനാണ്. ലോകമെമ്പാടും ശിഷ്യന്മാരെ സ്വീകരിക്കാൻ യോഗ്യതയുള്ളതാണെന്ന് നമ്മൾ കണ്ടു. ഇനി അടുത്ത ശ്ലോകം എന്തായിരുന്നു നമ്മൾ കണ്ടത്? 2ാമത്തെ ശ്ലോകം അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. 2ാമത്തെ ശ്ലോകം ഒഴിവാക്കേണ്ട കാര്യങ്ങൾ, 6 കാര്യങ്ങൾ. ഭക്തിക്ക് വിനാശം വരുത്തുന്ന 6 കാര്യങ്ങൾ നമ്മൾ കണ്ടു. എന്തൊക്കെയായിരുന്നു? അത്യാഹാര പ്രജ്വലോ നിയമാഗ്രഹ പ്രജൽപ നിയമാഗ്രഹ ജനസംഘസ്ഥലൗല്യം ച ഷഡ്ഭിർഭക്തിർ വിനശ്യതി. ഹരിബോൾ. അപ്പോ എന്തൊക്കെയാണ് 6 കാര്യങ്ങൾ? ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ. അത്യാഹാരം, ആവശ്യത്തിൽ കൂടുതൽ കഴിക്കുക മാത്രമല്ല, ആവശ്യത്തിൽ കൂടുതൽ സ്വരൂപിക്കുക. പിന്നെ പ്രയാസ, അതിയായിട്ട് കഠിനാധ്വാനം ചെയ്യുക. പ്രജൽപ എന്ന് പറഞ്ഞാൽ അനാവശ്യമായിട്ട് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നത്. നിയമാഗ്രഹ 2 അർത്ഥമുണ്ട്. നിയമാഗ്രഹ എന്ന് പറഞ്ഞാൽ ഒരു നിയമങ്ങളും പാലിക്കാതിരിക്കുക. ആഗ്രഹ എന്ന് പറഞ്ഞാൽ എന്തിനാണ് നിയമമെന്ന് മനസ്സിലാക്കാതെ കൂടുതലായിട്ട് നിയമങ്ങൾ, പേരിന് നിയമങ്ങൾ പാലിക്കുക. അതാണ് നിയമാഗ്രഹ. പിന്നെ ജനസംഘ എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള ചിന്താഗതിയുള്ള ആൾക്കാരുമായിട്ട് നമ്മൾ അസോസിയേറ്റ് ചെയ്യുന്നു, അവരുമായിട്ട് സംഘം ചേരുന്നത്
നമ്മളെ ഭക്തിക്ക് വിനാശമാണെന്ന് കണ്ടു. ഇനി അടുത്ത ശ്ലോകം എന്തായിരുന്നു? അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. മൂന്നാമത്തെ ശ്ലോകം നമ്മൾ എന്താണ് കണ്ടത്? ഭക്തിക്ക് സഹായമായത് എന്തൊക്കെയാണ്? ഭക്തിക്ക് സഹായമായ 6 കാര്യങ്ങൾ കണ്ടു. എന്തായിരുന്നു? ഉത്സാഹം, വിശ്വാസം, ക്ഷമ, ഉത്സാഹം, വിശ്വാസം, നിശ്ചയ എന്ന് പറഞ്ഞാൽ ക്ഷമ, ആത്മവിശ്വാസം, ആത്മവിശ്വാസം, ധൈര്യം, ധൈര്യം, ക്ഷമ, ധൈര്യ, കർമ്മ, ക്ഷമ. തത്തത് കർമ്മ പ്രവർത്തന എന്ന് പറഞ്ഞാൽ ഭക്തിയുത സേവനത്തിന് അനുകൂലമായ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നത്. സംഘത്യാഗ, ഭക്തരല്ലാത്തവരുമായിട്ടുള്ള സംഘം ചെയ്തു അതിൽ ചേരാതിരിക്കുന്നു. സതോവൃത്തി എന്ന് പറഞ്ഞാലോ? പൂർവാചാര്യന്മാരുടെ കാൽപ്പാടുകൾ പിന്തുടരുക, ആചാര്യന്മാരുടെ കാൽപ്പാടുകൾ പിന്തുടരുക. ഈ 6 കാര്യങ്ങൾ നമ്മുടെ ഭക്തിക്ക് സഹായമാകുമെന്ന് നമ്മൾ ഈ ശ്ലോകത്തിൽ കണ്ടു. ഇനി 4ാമത്തെ ശ്ലോകം. ദാനം ചെയ്യുക, തിരിച്ചു സ്വീകരിക്കുക, ദദാതി പ്രതിഗ്രഹണാദി ഗുഹ്യമാഖ്യാതി പ്രീതി ലക്ഷണം. നമ്മൾ ഭക്തന്മാരുമായിട്ട് സഹകരിക്കുന്നത് എങ്ങനെയാണെന്നാണ്. അപ്പോ നമ്മൾ ഗിഫ്റ്റ് ദാനം കൊടുക്കുക, സ്വീകരിക്കുക, രഹസ്യങ്ങൾ പറയുക, കേൾക്കുക, പ്രസാദം കൊടുക്കുക, ഭക്ഷിക്കുക, സ്വീകരിക്കുക. അപ്പൊ ഇതാണ് പ്രീതി ലക്ഷണം. പ്രീതിപൂർവം നമ്മൾ എങ്ങനെ ഭക്തന്മാരുമായിട്ട് സംഘം ചെയ്യുമെന്ന് നമ്മൾ കണ്ടു. അടുത്തത് നമ്മൾ എന്താണ് 5ാമത്തെ ശ്ലോകത്തിൽ കണ്ടത്? കൃഷ്ണേതി യസ്യ ഗിരീതം മനസാദ്രിയേത്. അതായത് നമ്മൾ 3 തരത്തിലുള്ള ഭക്തന്മാരെ കുറിച്ച് കണ്ടു. എന്തായിരുന്നു? ആരൊക്കെയായിരുന്നു? കനിഷ്ഠാധികാരി, ഉത്തമാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. കനിഷ്ഠാധികാരിയെ നമ്മൾ എങ്ങനെയാണ് പ്രണമിക്കേണ്ടത്? കനിഷ്ഠാധികാരിയെ കാണുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ആ വ്യക്തിയെ നമിക്കേണ്ടത്? മനസ്സുകൊണ്ട്. അതാണ് മനസാദ്രിയത. മനസ്സുകൊണ്ട് നമ്മൾ ആ വ്യക്തിയെ നമസ്കരിക്കുക. മധ്യമ അധികാരിയാണെങ്കിലോ നമസ്കരിക്കണം, സാഷ്ടാംഗം നമസ്കരിക്കുക. എന്നാൽ ഉത്തമ അധികാരിയാണെങ്കിലോ നമ്മൾ എന്ത് ചെയ്യണം? അദ്ദേഹത്തിന് സേവനം ചെയ്യണം, അല്ലെ? അപ്പോ ഉത്തമ അധികാരിയത്ത് നമ്മൾ അദ്ദേഹവുമായിട്ട് സഹവസിക്കണം, അദ്ദേഹത്തിന് സേവ ചെയ്യണം. അപ്പോ ഉത്തമ അധികാരിയാണ് പ്രേമഭക്തിയിലുള്ള വ്യക്തിയാണ് ഉത്തമ അധികാരി. ഉത്തമ അധികാരിയെ ആയിരിക്കണം നമ്മൾ ഗുരുവായിട്ട് സ്വീകരിക്കേണ്ടത്. ഒരു ഉത്തമ അധികാരിയെ ആയിരിക്കണം. പിന്നെ നമ്മൾ വ്യത്യാസം കണ്ടു. എന്താണ് മധ്യമാധികാരിയുടെയും ഈ 3 പേരുടെയും വ്യത്യാസം നമ്മൾ ആ ശ്ലോകത്തിൽ കണ്ടു. ഇനി 6ാമത്തെ ശ്ലോകത്തിൽ എന്താണ് നമ്മൾ കണ്ടത്? ഇന്നലെ കണ്ട ശ്ലോകം. ദൃഷ്ടൈ സ്വഭാവജനിതേ വപുഷശ്ച ദോഷൈർ ന പ്രാകൃതത്വമിഹ ഭക്തജനസ്യ പശ്യേത് ദോഷങ്ങൾ ഖലു ബുദ്ബുദ വേന പങ്കൈർ ബ്രഹ്മദ്രവത്വം അപഗച്ഛതി നീരധർമ്മൈ. എന്താണ് അതിന്റെ അർത്ഥം? എന്താണ്? നമ്മൾ എങ്ങനെയാണ് കാണേണ്ടത് ഭക്തന്മാരെ? ഭൗതിക തലത്തിൽ കാണാൻ പാടില്ല. അവരുടെ നിറം, അവരുടെ ആകാരം, ഇതെല്ലാം വെച്ച് അവരെ നമ്മൾ കാണരുത്. ആത്മതലത്തിൽ വേണം അവരെ കാണുന്നതിന്. അതിന് ഉദാഹരണം ഗംഗാജലം എങ്ങനെയാണ്? അതെ, മലിനമാകുന്നോ എന്നാലും അപ്പം മലിനമായെങ്കിൽ പോലും ഗംഗാജലം ഒരിക്കലും അശുദ്ധമാകുന്നില്ല, അത് എന്നും ശുദ്ധിയായിട്ടിരിക്കുന്നു. അപ്പൊ ഭക്തന്മാർ, ആധ്യാത്മിക തലത്തിൽ ഉയർന്ന ഭക്തന്മാർ ഗംഗാജലം ചെളി നിറഞ്ഞ് പതഞ്ഞു പൊങ്ങിയാൽ പോലും അതിൽ കുളിക്കുന്നു. അപ്പോ അതേപോലെയാണ് ഒരു വിശുദ്ധ ഭക്തന്റെ ശാരീരികമായിട്ട് അദ്ദേഹത്തിന്റെ രൂപം കണ്ടോ, അദ്ദേഹത്തിന്റെ ജനനം കണ്ടോ, കുടുംബം കണ്ടോ, ജാതി ഭേദം ഇതൊന്നും നോക്കിയല്ല അദ്ദേഹത്തിന്റെ ഭഗവാനോടുള്ള പ്രേമം, അതാണ് നമ്മൾ കാണേണ്ടത് എന്ന് മനസ്സിലാക്കി. അപ്പം ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും
അദ്ദേഹത്തെ ബാധിക്കുന്നില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും അദ്ദേഹത്തെ അശുദ്ധമാക്കുന്നില്ല എന്ന് കണ്ടു. ഇനി നമ്മള് ഇന്നത്തെ ശ്ലോകത്തിലേക്ക് കടക്കുന്നു. അപ്പൊ ഇന്ന് നമ്മള് 7ാമത്തെ ശ്ലോകത്തില് നമ്മള് നോക്കാം. അപ്പോ 7ാമത്തെ ശ്ലോകം 1 തൊട്ട് 7 വരെയുള്ള ശ്ലോകങ്ങളാണ് വൈദി സാധന ഭക്തിയിൽ വരുന്നതാണ് 1 തൊട്ട് 7 വരെയുള്ള ശ്ലോകങ്ങൾ. അപ്പൊ വൈദി സാധന ഭക്തിയില് 7ാമത്തെ ശ്ലോകം നമുക്ക് എന്താണെന്ന് നോക്കാം. ഉപദേശാമൃതം 7ാമത്തെ ശ്ലോകം. രൂപ ഗോസ്വാമി കി ജയ്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദന് പ്രണാമം അർപ്പിച്ചുകൊണ്ട് നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നമ്മൾ കണ്ടു വൈദി സാധന ഭക്തിയില് 7 ശ്ലോകങ്ങളുണ്ട്. അതില് 7ാമത്തെ ശ്ലോകമാണ് നമ്മളിപ്പോ കാണാൻ പോകുന്നത്. അപ്പൊ വൈദി സാധന ഭക്തി ഇന്നത്തോടു കൂടി ഈ ഉപദേശാമൃതത്തില് തീരുകയാണ്. അടുത്ത ക്ലാസ്സിൽ നമ്മൾ രാഗാനുഗ സാധന ഭക്തി ആയിരിക്കും കാണാൻ പോകുന്നത്. ഇപ്പൊ വൈദി സാധന ഭക്തിയില് നമ്മള് 6 ശ്ലോകങ്ങൾ എന്താണെന്ന് കണ്ടു. 7ാമത്തെ ശ്ലോകവും നമ്മള് കാണാൻ പോവുകയാണ്. വിശുദ്ധ നാമം ചൊല്ലുന്നത്. ശുദ്ധ ഭക്ത സംഘം. ഉത്തമ ഭക്തിയുടെ തലത്തിലേക്ക് വരാൻ ആദ്യം നമ്മൾ ഹൃദയത്തിന്റെ കണ്ണാടി മൂടുന്ന ഭൗതിക മലിനീകരണത്തെ കുറിച്ചുള്ള നമ്മുടെ ബോധം ശുദ്ധീകരിക്കണം. എല്ലാ ദിവസവും ഹരേ കൃഷ്ണ മഹാമന്ത്രം ശ്രദ്ധയോടെ ജപിക്കുന്നതിലൂടെ അജ്ഞതയുടെ മഞ്ഞപ്പിത്തം ക്രമേണ സുഖപ്പെടുകയും കൃഷ്ണന്റെ ദാസൻ എന്ന നിലയിൽ നമ്മുടെ ആനന്ദകരമായ സ്ഥാനത്തെക്കുറിച്ച് അറിവ് പുനർജീവിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോ ഈ 7ാമത്തെ ശ്ലോകം നമ്മളുടെ ശുദ്ധമായ ഭഗവത് നാമത്തെ കുറിച്ചാണ്. ഈ നാമത്തിന്റെ ഗുണത്തെ കുറിച്ച് നമ്മൾ കാണാൻ പോവുകയാണ്. കൃഷ്ണ നാമകാരിതാദി സിതാപവിദ്യ പിത്തോപതപ്തരസനസ്യ നരോചികാനു കിന്ത്വത്തരാദനുദിനം ഖലു ശൈവ ജുസ്ത സ്വാദ്വീക്രമാദ്ഭവതി തത്കഥമൂലഹന്ത്രി. അപ്പൊ നമുക്കിത് പല രീതിയിൽ ഇത് ചൊല്ലാം. നമ്മള് ബ്രഹ്മസംഹിതയില് ചൊല്ലുന്ന പോലെയും ചൊല്ലാം. അതെങ്ങനെയാണ് ചൊല്ലുന്നത്? ബ്രഹ്മസംഹിതയില് നമ്മൾ ചൊല്ലുന്ന രീതിയിലൊന്ന് ചൊല്ലിക്കേ. ഹരേ കൃഷ്ണ. ആര് ചൊല്ലാൻ റെഡിയല്ലേ? എനിക്ക് തോന്നി ക്ലാസ്സിൽ കുറച്ചുപേര് ബ്രഹ്മസംഹിത ക്ലാസ്. കൃഷ്ണനാമകാരിതാതി സിതാഭി അവിദ്യ പിത്തോപതസ്തരസനസ്യ നരോചികാനോ കിന്ത്വദ്ധരാധനുദിനം ഖലു ശൈവ ജുഷ്ടാം സാത്വിക്രമാദ്ഭവതി തദ്ഗതമൂലഹന്ത്രി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഈ ഒരു ടോണിൽ നമുക്ക് പാടാം. അപ്പൊ പല രീതിയിൽ ഈ ഒരു മീറ്ററിലാണ് നമ്മൾ ഈ ശ്ലോകം നമ്മൾ ചൊല്ലേണ്ടത്. ഇപ്പൊ ഭഗവത്ഗീതയിലേക്ക് ശ്ലോകങ്ങളും പല മീറ്ററിലുണ്ടല്ലോ. നമ്മളിപ്പം ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേദായുയുത്സവ മാമക പാണ്ഡവ ശൈവ കിമ ഗുർവിത സഞ്ജയ, അത് ആ ഒരു മീറ്ററിലാണ് ചൊല്ലുന്നത്. അപ്പൊ ഇത് ആ രീതിയിൽ ചൊല്ലാൻ സാധിക്കില്ല. അപ്പൊ നമ്മൾ ബ്രഹ്മസംഹിതയില് ചൊല്ലുന്ന രീതിയില് കൃഷ്ണ നാമകാരിതാദി സിതാഭ്യ വിദ്യ പിത്തോപതപ്തരസനസ്യ നരോചികാനു കിന്ത്വദ്ധരാദനുദിനം ഖലു ശൈവ ജുഷ്ടാ സാധിക്രമാദ്ഭവതി തദ്ഗതമൂലഹന്ത്രി. അപ്പൊ ഇങ്ങനെയും ചൊല്ലാം. അല്ലെങ്കിൽ കൃഷ്ണ നാമകാരിതാദി സിതാഭ്യ വിദ്യ പിത്തോപതപ്തരസനസ്യ നരോചികാനോ കിന്ത്വദ്ധരാദനുദിനം ഖലു ശൈവ ജുസ്താ സാധ്വീക്രമാദ്ഭവതി തദ്ഗതമൂലഹന്ത്രി. അങ്ങനെ പല മീറ്ററിൽ നമുക്കിത് ചൊല്ലാവുന്നതാണ്. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. കൃഷ്ണനാമാദി നാമകാരിതാദി സിതാഭി അവിദ്യ. അപ്പൊ നമ്മളുടെ ഈ കൃഷ്ണന്റെ വിശുദ്ധ നാമം, സ്വഭാവം, വിനോദങ്ങൾ, പ്രവർത്തനങ്ങൾ ഇവയെല്ലാം നല്ല മധുരമുള്ളതാണ്. പഞ്ചസാര മിഠായി പോലെ മധുരമാണ്. എന്നാൽ ഇത് ഇത്ര മധുരമാണെന്ന് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? ഭഗവാന്റെ വിനോദങ്ങളും വിശുദ്ധ നാമങ്ങളും പ്രവർത്തനങ്ങളും പഞ്ചസാര മിഠായി പോലെ മധുരിക്കുന്നതാണ്. എന്നാൽ ഇപ്പോൾ നമ്മൾ അവിദ്യ ബാധിച്ച് മഞ്ഞപ്പിത്തം ബാധിച്ചിരിക്കുകയാണ്. മഞ്ഞപ്പിത്തം ബാധിച്ച ഒരാൾക്ക് നാവിന് എത്ര മധുരം കൊടുത്താലും അത് കയ്പായിട്ടേ അനുഭവിക്കുകയുള്ളൂ.
അതേപോലെ നമ്മളിപ്പോൾ അവിദ്യയായിട്ടുള്ള മഞ്ഞപ്പിത്തം ബാധിച്ച വ്യക്തികളാണ്. അത് ബാധിച്ചതിനാൽ നമുക്ക് ഈ മധുരം മനസ്സിലാകുന്നില്ല. നമുക്ക് ആ മധുരം കയ്പായിട്ട് തന്നെ തോന്നുകയാണ്. ഇപ്പൊ തന്നെ നാമം ജപിക്കാൻ 16 മാല ജപിക്കണമല്ലോ, ഓരോ തവണ ജപിക്കുമ്പോഴും എത്രയായി എന്ന് നമ്മളിങ്ങനെ എടുത്ത് നോക്കും. 16 ആയാലോ, തീർന്നു, 16 ആയി, ഇന്നത്തെ ജോലി കഴിഞ്ഞു എന്ന് പറഞ്ഞ് നമ്മൾ സ്റ്റാൻഡിങ് ബാഗ് എടുത്ത് മാറ്റി വെക്കും. അത് എന്തുകൊണ്ടാണ് നമ്മൾക്ക് അങ്ങനെ? നമുക്ക് ആ ടേസ്റ്റ് കിട്ടിയിട്ടില്ല. ഭഗവാന്റെ നാമം, ഭഗവാന്റെ സ്വഭാവം, വിനോദം അത് അത്ര മധുരമുള്ളതാണ്. പക്ഷെ നമുക്കത് അനുഭവിക്കാൻ പറ്റണില്ല. നമുക്ക് അത് കയ്പായിട്ടാണ് തോന്നുന്നത്. നമ്മൾ കഷ്ടപ്പെട്ടാണ് ഇത് ചെയ്യണമല്ലോ എന്ന് വെച്ച് ഓരോ ഭക്തിയുത സേവനങ്ങളും ചെയ്യുന്നത്. അതെന്തുകൊണ്ടാണ് നമുക്കത് ടേസ്റ്റ് ഇല്ലാതെ, മധുരം ഇല്ലാതെ തോന്നുന്നത്? നമുക്കെല്ലാം മഞ്ഞപ്പിത്തം ബാധിച്ചിരിക്കുകയാണ്. മഞ്ഞപ്പിത്തം എന്ന് പറഞ്ഞാൽ അവിദ്യയായ മഞ്ഞപ്പിത്തം ബാധിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ മഞ്ഞപ്പിത്തം മാറാൻ എന്ത് ചെയ്യണം? അതിനുള്ള പ്രതിവിധിയും ഈ ശ്ലോകത്തിൽ കൂടെ തന്നെ തന്നിട്ടുണ്ട്. ഈ നാമം രുചിയില്ലെങ്കിൽ കൂടി ശ്രദ്ധാപൂർവം എടുത്തു പറയുകയാണ്. ശ്രദ്ധാപൂർവം, വെറുതെ എണ്ണം തീർക്കാൻ വേണ്ടി നാമം ജപിക്കുകയല്ല. ഓരോ വാക്കും, ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ഓരോ വാക്കും നമ്മൾ കേട്ട് ശ്രദ്ധയോടുകൂടി നമ്മൾ ജപിച്ചു കഴിഞ്ഞാൽ പയ്യെ പയ്യെ ക്രമേണ നമ്മുടെ നാവിൽ ആ രസം, ആ രുചി വരും. അങ്ങനെ നമ്മളുടെ രോഗം നശിക്കും. നമ്മുടെ ഈ മഞ്ഞപ്പിത്തം, നമ്മളുടെ അവിദ്യയാകുന്ന മഞ്ഞപ്പിത്തം നശിപ്പിക്കാനുള്ള മരുന്നും ഈ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്താണ് ആ മരുന്ന്? നാമം ജപിക്കുക. എങ്ങനെ ജപിക്കണം? ശ്രദ്ധയോടുകൂടി ഈ നാമം ജപിക്കുക. അങ്ങനെ ജപിച്ച് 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 നമുക്ക് അതിന്റെ മധുരം നുണയാൻ സാധിക്കും. അപ്പൊ ഈ ശ്രദ്ധയോടെ നാമം ജപിക്കുന്നതാണ് ഇതിന് പ്രതിവിധി. ഇപ്പൊ മഞ്ഞപ്പിത്തം ബാധിച്ചവർക്ക് ശരിക്കും ഉള്ള അവർക്ക് വേണ്ടുന്ന മരുന്ന്, സാധാരണ മഞ്ഞപ്പിത്തം വരുമ്പോൾ അവരുടെ മരുന്ന് എന്ന് പറയുന്നത് കൽക്കണ്ട പാനീയമാണ്. കൽക്കണ്ട പാനീയമല്ല, കരിമ്പിൻ ജ്യൂസാണ്. ഈ കരിമ്പിൻ ജ്യൂസ് കുടിക്കുമ്പോൾ ഇവരുടെ രോഗം മാറും. അപ്പൊ എല്ലാം മഞ്ഞയാകുന്നു, നാവിന് രുചിയില്ല. കരിമ്പിൻ ജ്യൂസ് കുടിക്കുമ്പോഴും ആ രുചിയില്ലാത്ത നാവിന് കയ്പായിട്ടേ തോന്നുകയുള്ളൂ. പക്ഷെ ഈ കരിമ്പിൻ ജ്യൂസ് തന്നെ കുടിച്ചു കുടിച്ചു കുറെ വട്ടം കുടിക്കുമ്പോൾ പയ്യെ പയ്യെ ആ മധുരം നുണയാൻ അവർക്ക് പയ്യെ പയ്യെ മധുരം നാവിന് വരാൻ തുടങ്ങും. അതുപോലാണ് നമ്മൾക്കിപ്പോ ഈ അവിദ്യയായിട്ടുള്ള മഞ്ഞപ്പിത്തം ബാധിച്ചത് കാരണം നമുക്കിപ്പോ നാമം ജപിക്കാൻ ഒരു രുചി തോന്നുന്നില്ല. എന്നാലും നാമം ജപിക്കൂ, ശ്രദ്ധയോടെ നാമം ജപിക്കൂ. ജപിച്ച് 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 കഴിയുമ്പോ, കുറച്ചു നാൾ കഴിയുമ്പോ പയ്യെ നമുക്ക് ആ രസം വരും. അങ്ങനെ നമ്മളുടെ രോഗത്തിന് ശമനം കിട്ടും. വിശുദ്ധ നാമം കൈപ്പേറിയതോ മധുരമോ? കൃഷ്ണന്റെ നാമ ലീല ഗുണങ്ങൾ എല്ലാം പഞ്ചസാര മിഠായി പോലെ നല്ല മധുരമുള്ളതാണ്. പക്ഷേയോ അജ്ഞാനം കാരണം നമുക്ക് അത് മഞ്ഞപ്പിത്തം ബാധിച്ചിരിക്കുന്നു. അത് കാരണം ഈ മധുരം നമുക്ക് കയ്പായിട്ടാണ് തോന്നുന്നത്. അപ്പൊ ഈ അവിദ്യയായ മഞ്ഞപ്പിത്തത്തെ നമ്മൾ മാറ്റണം. അതിനെന്താണ്? നമ്മൾ നാമം ജപിക്കണം. നാമം ജപിച്ചാൽ മാത്രം, ശ്രദ്ധയോടെ നാമം ജപിച്ചാൽ നമുക്ക് സ്വാഭാവികമായിട്ടുള്ള ആധ്യാത്മിക ആരോഗ്യം നമുക്ക് തിരിച്ചു കിട്ടും. അപ്പൊ നമ്മുടെ എല്ലാവരുടെയും അസുഖം എന്താണ്? അജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ് അജ്ഞാനം എന്ന് ഉദ്ദേശിക്കുന്നത്? നമ്മൾ എല്ലാവരും ഭക്തിയേക്കാൾ ഉപരിയായിട്ട് ഭൗതിക കാര്യങ്ങൾക്കാണ് താല്പര്യം. ഭക്തി ഒരു സൈഡിൽ കുറച്ച് സമയത്തേക്ക് ചെയ്യും. ബാക്കി കൂടുതൽ ഇപ്പൊ 24 മണിക്കൂർ നമ്മൾ എടുക്കുക. 24 മണിക്കൂറിൽ കൂടുതൽ പെർസെൻറ്റേജ് സമയവും നമ്മൾ എന്തിന് ചെലവഴിക്കുന്നു എന്ന് നമ്മൾ തന്നെ ഒന്ന് അനലൈസ് ചെയ്യുക. അപ്പൊ ഭക്തിയേക്കാൾ ഉപരിയായിട്ട് ഭൗതിക താല്പര്യം ഉള്ളതാണ് നമ്മളുടെ എല്ലാവരുടെയും അസുഖം. അതുകൊണ്ടാണ് ഇതിന് രുചി വരാത്തത്. ഇപ്പൊ ജീവിതം എന്ന് പറയുന്ന ഈ യാത്ര, ജീവിതം എന്ന് പറയുന്ന ഒരു യാത്രയാണ്. നമ്മളൊരു ട്രെയിനിൽ കൂടെ യാത്ര ചെയ്യുന്ന പോലെയാണ്. നമുക്ക് എപ്പോഴാണ് സമാധാനം കിട്ടുക? ട്രെയിൻ യാത്ര കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തുമ്പോഴാണ് നമുക്കൊരു സമാധാനം കിട്ടുക. അത് മറന്നിട്ട് നമ്മളിപ്പോൾ എന്താ ചെയ്യുന്നത്? ഈ ട്രെയിനിലെ സുഖ സൗകര്യങ്ങൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. വീട്ടിലെത്തുക എന്നുള്ള കാര്യം മറന്നേ പോയി. അപ്പൊ ഈ ഭൗതിക ലോകത്ത് എങ്ങനെ സുഖം കണ്ടെത്താം, സുന്ദരമാക്കാം എന്ന ചിന്തയാണ് ഇരിക്കുകയാണ് നമ്മൾ.
നമ്മള് പല രീതിയിൽ സുഖം കണ്ടെത്തി. ചിലർ വിചാരിക്കും എനിക്ക് ഒരുപാട് ഒരു ലോട്ടറി അടിച്ചാൽ എന്റെ എല്ലാ പ്രശ്നവും തീർന്നു, എനിക്ക് സുഖം കിട്ടും. അത് കിട്ടിക്കഴിഞ്ഞാൽ 1 ലക്ഷം കിട്ടിയാലോ നമുക്ക് വീണ്ടും 2 ലക്ഷം കിട്ടിയാൽ കൊള്ളാമെന്ന് തോന്നും. മനുഷ്യന്റെ ആർത്തിക്ക് ഒരു കുറവുമില്ല. എത്ര കിട്ടിയാലും മതിയാവില്ല. ഭൗതികമായിട്ടുള്ള സുഖം എല്ലാം താൽക്കാലികമാണ്. അത് മനസ്സിലാക്കാതെ ഈ ലോകത്ത് സുഖം കണ്ടെത്താൻ ശ്രമിക്കുന്നു. ആ അവസ്ഥയാണ് ഈ അസുഖം, ഈ അവിദ്യ എന്നത്. ഈ അസുഖം മാറുന്ന അവസ്ഥ, അപ്പോഴാണ് നമുക്ക് ഈ രുചി മനസ്സിലാകുന്നത്. ഇപ്പൊ ഈ മാറുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവരുടെയും സ്വാഭാവികമായിട്ടുള്ള അവസ്ഥ അതാണ്. ഏത്? നമ്മൾ എല്ലാവരും ശരിക്കും ആരാണ്? നമ്മളുടെ സ്വാഭാവികമായിട്ട് ഒരു അവസ്ഥയുണ്ട്. എന്താണ് നമ്മൾ ശരിക്കും? ഇത് ഭൗതിക ലോകത്തുള്ള എല്ലാം താൽക്കാലികമാണ്. ഈ ശരീരം വെടിഞ്ഞു, നമ്മളുടെ കർമ്മം അനുസരിച്ച് അടുത്ത ശരീരത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ അവസാനം നമ്മൾ ഭക്തിയിൽ ഉയർന്നു കഴിഞ്ഞാൽ നമ്മൾ ഏതവസ്ഥയിലോട്ടെത്തും? ഏതവസ്ഥയാണ്? അതെ, ആ ഒരു അവസ്ഥയിൽ അതെ നമുക്ക് ഭഗവാനോടുള്ള പ്രേമം ഉണ്ടാകുന്നു. അപ്പൊ ആ പ്രേമം ഉണ്ടാകും. നമ്മൾ എന്താ മനസ്സിലാക്കുന്നത്? നമ്മൾ എല്ലാരും, ഈ ഓരോ ആത്മാക്കളും, ജീവനുള്ള എല്ലാ ആത്മാവും ഒരു ചെറിയ ഉറുമ്പിനെ എടുത്താൽ പോലും അതിന്റെ ആത്മാവിനും ശരിക്കും ആരാണ്? ജീവേരേ സ്വരൂപാഹായ കൃഷ്ണേര നിത്യദാസ. എല്ലാ ആത്മാവിന്റെയും സ്വാഭാവിക അവസ്ഥ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ നിത്യദാസന്മാരാണ് എല്ലാരും. ജീവേരേ സ്വരൂപാഹായ കൃഷ്ണേര നിത്യദാസ, നിത്യദാസന്മാരാണ്. പക്ഷെ നമ്മൾ മറന്നു. നമ്മളടുത്ത് അങ്ങനെ പറഞ്ഞ് നമുക്ക് തോന്നുന്നുണ്ടോ ഞാൻ ഭഗവാന്റെ ദാസനോ? അതെങ്ങനെ ആകും? എനിക്കങ്ങനെ തോന്നുന്നേ ഇല്ലല്ലോ എന്ന്. കാരണം എന്താണ്? അവിദ്യ മൂടിക്കൊണ്ടിരിക്കുകയാണ്, മായയിൽ അകപ്പെട്ടിരിക്കുകയാണ്, നമ്മൾ മായയെ ആശ്രയിച്ച് ജീവിക്കുകയാണ്. അതുകൊണ്ട് നമ്മളെല്ലാരും ഭഗവാന്റെ ദാസനാന്നുള്ളത് മറന്നേ പോയി. നമുക്ക് അതിലൊരു രുചിയും തോന്നുന്നില്ല. എന്നാൽ നാമം ജപിച്ച് നമ്മൾ ആ ശുദ്ധ ഭക്തിയിലെത്തുമ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മളെല്ലാരും ഭഗവാന്റെ നിത്യദാസൻ. നിത്യദാസൻ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഭഗവാന്റെ ധാമത്തിൽ എന്തോ തെറ്റ് ചെയ്തത് കാരണം, എനിക്ക് സ്വന്തമായിട്ട് ആസ്വദിക്കണം എന്ന ചിന്ത കാരണം ഇവിടെ വന്ന ആൾക്കാരാണ്. എത്രയോ ശരീരത്തിൽ കൂടെ കടന്ന് അവസാനം ഈ ഒരു ശരീരത്തിൽ ഈ നിമിഷം നമ്മൾ എത്തി നിൽക്കുകയാണ്. അപ്പൊ ഈ നിമിഷം നമ്മൾ ഇത് പറയുമ്പോഴും നമുക്ക് അറിയണില്ല നമ്മൾ ഭഗവാന്റെ ദാസനാണെന്ന്. എന്നാൽ നാമം അത്രയും ആത്മാർത്ഥമോടെ ശ്രദ്ധയോടുകൂടി ജപിച്ച് നമ്മൾ ആ ഭാവത്തിൽ എത്തുമ്പോൾ മനസ്സിലാകും നമ്മൾ ആരായിരുന്നു എന്ന്. ഇപ്പൊ നമ്മൾ ചിന്തിക്കുന്നത് ഇതെന്റെ വീട്, എന്റെ ജോലി, ഇത് ഞാനൊരു സ്ത്രീയാണ് അല്ലെ പുരുഷനാണ്, ഞാൻ അമ്മയാണ്, ഞാൻ സഹോദരിയാണ്, ഭാര്യയാണ്, ഭർത്താവാണ് എന്നുള്ള ചിന്തയില്ല. പക്ഷെ ഇതെല്ലാം ടെമ്പററിയാണ്. ഇതൊന്നുമല്ല നമ്മളുടെ അവസ്ഥ. നമ്മൾ ആരാണ്? നിത്യരെ കൃഷ്ണദാസ. നമ്മുടെ സ്വാഭാവിക അവസ്ഥ അത് ഭഗവാന്റെ നിത്യദാസൻ എന്ന അതിലാണ് നിലകൊള്ളുന്നത്. അതിന് പറയുന്ന ആ ശ്ലോകമാണ് ജീവേരെ സ്വരൂപാഹായ കൃഷ്ണേരെ നിത്യദാസ. അപ്പോ ഈ ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ നമ്മൾ ആ സ്വാഭാവികമായ അവസ്ഥയിൽ എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ അസുഖം നമുക്ക് എങ്ങനെയാണ് ബാധിക്കുന്നത്? ഈ അസുഖം ബാധിക്കുന്നത് നമുക്ക് വിവേചനമില്ലാതെ പ്രവർത്തിക്കുമ്പോഴാണ്. ചില കാര്യത്തിൽ നമുക്ക് യാതൊരു വിവേചനവുമില്ലാതെ ബന്ധപ്പെടുന്നു. ഇപ്പൊ ഒരു ആഹാരം തന്നെ എടുത്താലോ, കിട്ടുന്നതെല്ലാം വാരി വലിച്ച് കഴിക്കും. കഴിച്ചാൽ അസുഖം വരുമെന്ന് അറിയാം. ചിലർക്ക് പ്രഷറുണ്ട്, ഡയബറ്റിക്സ് ഉണ്ട്, എല്ലാം ഉണ്ട്. എന്നാലും ആ ആഹാരം കാണുമ്പോൾ നിയന്ത്രിക്കാൻ കഴിയാതെ വാരി വലിച്ച് കഴിക്കുന്നു. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാതെ വിവേചനമില്ലാതെ പെരുമാറുമ്പോൾ നമുക്ക് ഒരിക്കലും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. നമ്മൾ നിത്യദാസനാണെന്നും ഭഗവാന്റെ നാമരൂപ ഗുണങ്ങൾക്കൊക്കെ മധുരം ഉണ്ടെന്നും നമുക്ക് അറിയാൻ സാധിക്കില്ല. ഭഗവത് സേവനം അത് ചെയ്താലേ നമുക്ക് ആ ഒരു സ്റ്റേറ്റിലേക്ക് എത്താൻ സാധിക്കും. നമ്മൾ എല്ലാവരും ഇപ്പൊ മായയിൽ അകപ്പെട്ട് കിടക്കുകയാണ്. നമ്മൾ ഭഗവാന്റെ ദാസനാണെന്നുള്ളത് മായയിൽ വീണാൽ നമ്മൾ മറക്കുന്നു. ഞാനാണ് എല്ലാത്തിന്റെയും നിയന്ത്രാവ്.
ഞാനാണ് എല്ലാം കൺട്രോൾ ചെയ്യുന്നത് എന്നുള്ള ചിന്തയിലാണ്. ഇപ്പൊ പ്രായമാകുമ്പോ ഉള്ള ചിന്ത, അയ്യോ നാളെ ഇനി എന്താകും ചിന്തയിലാണ്. ഞാനില്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നടക്കുവോ, എന്റെ കാലം കഴിഞ്ഞാൽ ഇതൊക്കെ ആര് നോക്കും, അവര് പ്രാപ്തരാണോ എന്നുള്ള ചിന്ത ഇങ്ങനെ അലട്ടിക്കൊണ്ടേയിരിക്കും. അത് ഞാനാണ് ഇതിന്റെ നിയന്ത്രാവ്, എല്ലാം എന്റെ നിയന്ത്രണത്തിലാണ് എന്നുള്ള മിഥ്യാധാരണ കൊണ്ടാണ് നമ്മൾ ഈ ചിന്താകുലനാകുന്നത്. ഈ ചിന്തയാണ്. എന്ത് കണ്ടാലും ഞാൻ അതായിരുന്നെങ്കിൽ, ഇപ്പൊ ഒരു കൊട്ടാരം കണ്ടു, ആ കൊട്ടാരം കണ്ടാൽ ഞാൻ അവിടുത്തെ രാജാവായിരുന്നെങ്കിൽ, എല്ലാം എനിക്ക് എന്നുള്ള ചിന്തയാണ്. എല്ലാം നമ്മളുടെ സുഖത്തിനായിട്ട് മുന്നോട്ട് പോകുന്നു. ഇപ്പൊ ഏതെങ്കിലും ഒരു വ്യക്തി സമൂഹത്തിൽ ഉയർന്നു നിൽക്കുമ്പോൾ എനിക്കും അയാളെ പോലെ ആകാൻ സാധിച്ചിരുന്നെങ്കിൽ, ഇപ്പൊ കൊച്ചു പിള്ളേരൊക്കെ ആകുമ്പോ അവരുടെ ആഗ്രഹം എന്താ, ഒരു സിനിമ ഹിറ്റായ സിനിമയിലെ നായകനെ കാണുമ്പോൾ എനിക്കും ഇതുപോലൊരു സിനിമ നടനാകണം എന്നുള്ള ചിന്ത. അപ്പൊ എല്ലാം സ്വന്തം ഇന്ദ്രിയ സുഖം അത് മാത്രം ചിന്തിക്കുകയാണ്. അപ്പൊ മായ എന്ന് പറഞ്ഞാൽ എന്താ? യഥാർത്ഥമല്ലാത്തതെന്തോ അതാണ് മായ. ഭൗതിക കാര്യങ്ങൾ നേടിയാൽ നമുക്ക് ആനന്ദം കിട്ടും എന്ന തോന്നലാണ് മായ. ഭൗതികമായിട്ടെല്ലാം വാരിക്കൂട്ടി കിട്ടിയാൽ, ഇപ്പോ ഞാനൊരു സിനിമാ നടനായാൽ എനിക്ക് സന്തോഷം കിട്ടും എന്ന് ചിന്തിക്കുന്നു. എനിക്ക് ഒരുപാട് പണം കിട്ടിയാൽ എനിക്ക് സന്തോഷം കിട്ടും. ഞാൻ ഈ സമൂഹത്തിലെ ഒരുപാട് പ്രശസ്തിയുള്ള, എല്ലാവരും ആദരിക്കുന്ന ഒരു വ്യക്തിയായാൽ എനിക്ക് ആനന്ദം കിട്ടും എന്നുള്ള തോന്നൽ, അത് മായയാണ്. മായയെ ആശ്രയിക്കുന്നവനെയാണ് ദുരാശ്രയ എന്ന് പറയുന്നത്. ഇപ്പൊ ദുരാശ്രയ എന്ന് പറഞ്ഞാൽ ആരെ ആശ്രയിക്കുമ്പോഴാണ്? മായയെ ആശ്രയിക്കുന്നത്. അതായത് ഭൗതികമായിട്ടുള്ള ആശ്രയം സ്വീകരിക്കുന്നതാണ് ദുരാശ്രയ. നമ്മൾ എങ്ങനെയൊക്കെ പ്രയത്നിച്ചാലും ഭൗതിക ലോകത്ത് ഒരിക്കലും നമുക്ക് സന്തോഷം കിട്ടില്ല. ഉള്ള സന്തോഷമെല്ലാം കുറച്ചു നാളത്തേക്കേ കാണുള്ളൂ. നമുക്ക് ഒരു അവാർഡ് കിട്ടുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ എല്ലാം അച്ചീവ്മെന്റ്, ഞാൻ എല്ലാം നേടിക്കഴിഞ്ഞു. കുറച്ചു നാള് കഴിയുമ്പോഴോ ആ സന്തോഷം അങ്ങ് മങ്ങിപ്പോവും. പിന്നെ അടുത്തത് കിട്ടാനുള്ള പ്രയത്നത്തിലായിരിക്കും. എത്ര വന്നാലും ഭൗതികതയിൽ കിടക്കുന്ന ആൾക്കാർ ഇത് മനസ്സിലാക്കുന്നില്ല. അവർക്ക് ഒന്നിലും തൃപ്തി കിട്ടുന്നില്ല. ഭൗതിക താല്പര്യത്തിനുള്ള പരിശ്രമം ഒരു ജന്മം എന്നല്ല, പല ജന്മം. ഇങ്ങനെ ഓരോ ആഗ്രഹങ്ങൾ കാരണം ഈ ജന്മത്തിൽ നടക്കാത്തത് അടുത്ത ജന്മം കിട്ടാൻ വേണ്ടി വീണ്ടും ജന്മം എടുത്തുകൊണ്ടേയിരിക്കുന്നു. അവരടുത്ത് കൃഷ്ണാവബോധത്തിൽ ഏർപ്പെടുന്ന കാര്യങ്ങൾ വല്ലതും പറഞ്ഞാലോ അവർക്ക് മനസ്സിലാകില്ല. അവർക്ക് അതിൽ ഒരു താല്പര്യവും ഇല്ല. അവരുടെ ദൗർഭാഗ്യമാണ് അത്. എല്ലാരും ആധ്യാത്മികമായിട്ട് അന്ധരാണ്. ആ ഒരു അവസ്ഥയിലാണ്. അതാണ് നമ്മളുടെ എല്ലാവരുടെയും അസുഖം. ആധ്യാത്മികമായി അന്ധതയിൽ ഇരിക്കുന്നു. കൃഷ്ണാവബോധത്തിന്റെ അപര്യാപ്തം മൂലം പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് ഈ അന്ധരായി ഇരിക്കുന്നത്? കൃഷ്ണാവബോധം ഇല്ല. കൃഷ്ണാവബോധം പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. കാരണം നമ്മളെ സമൂഹം അങ്ങനെയാണ്. നമ്മളെ സമൂഹം ഭരിക്കുന്ന ആൾക്കാര്, രാഷ്ട്രീയക്കാര് എല്ലാരും എങ്ങനെയാണ്? അന്ധമായ ഭൗതികവാദികളാണ്. നേതാക്കന്മാരെല്ലാം അന്ധരാണ്. ഭൗതികമായിട്ടുള്ള ചിന്തയുള്ള ആൾക്കാരാണ്. ആധ്യാത്മികത പറഞ്ഞാൽ തന്നെ അവർക്ക് അതൊക്കെ ഒരു പുച്ഛഭാവത്തിലായിരിക്കും കാണുന്നത്. ഞാനൊരു ആധ്യാത്മികമായിട്ട് സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്ന് ഈ കനിഷ്ഠ അധികാരി ലെവലിലുള്ള ആൾക്കാർക്ക് മറ്റുള്ളവരുടെ അടുത്ത് ഞാനൊരു ഭക്തനാണെന്ന് പറയാൻ തന്നെ നാണക്കേടാണ്. കാരണം അവരെന്നെ കുറിച്ച് എന്ത് ചിന്തിക്കും? ഞാൻ കുറച്ച് റിലീജിയസ് ആണെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ എന്നെ കളിയാക്കും. ആ ചിന്തയിൽ നമ്മൾ ഒതുങ്ങി മാറി നിൽക്കും. കാരണം സമൂഹം മെജോറിറ്റി ആൾക്കാരും ഇത് സ്വീകരിക്കുന്നില്ല. ഒന്നാമത് അവർക്ക് ഇത് അറിയില്ല എന്താണ് എന്ന്. എന്നാൽ അത് പറഞ്ഞാൽ പോലും ആരും സ്വീകരിക്കില്ല. ആ ഒരു അവസ്ഥയിലാണ് നമ്മളുടെ സമൂഹം. അപ്പൊ അന്ധമായ ഭൗതികവാദ നേതാക്കളാണ് നമ്മളെ ഭരിക്കുന്നത്. അപ്പം യത് ആചരതി ശ്രേഷ്ഠ, ആരാണോ നേതാക്കന്മാർ എന്ത് ചെയ്യുന്നോ അതാണ് സമൂഹവും പ്രജകളും അത് ഫോളോ ചെയ്യുന്നു. കൃഷ്ണഭക്തി ഇല്ലാത്തവർ കൃഷ്ണഭക്തിക്ക് ശ്രമിക്കുന്നവരെ എതിർക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഭക്തി ഇല്ല. അപ്പൊ ഭക്തി ചെയ്യുന്നവനെയോ ഇപ്പൊ തന്നെ നമുക്ക് തന്നെ എക്സ്പീരിയൻസ് കാണും. നമ്മളെ വീട്ടിലുള്ളവര് തന്നെ കൂടുതൽ ഭക്തിയുടെ ആവശ്യമൊന്നുമില്ല. ഈ പോകുന്നത് കുറച്ചൊക്കെ ആവാം. ഇത് അമിതമായാൽ വിഷമാണ് എന്നുള്ള രീതിയിലൊക്കെ പല രീതിയിൽ സംസാരിക്കും. എപ്പോഴും നാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന, വേറെ പണിയില്ലേ, വീട്ടിൽ എന്തെല്ലാം കാര്യങ്ങൾ വേറെ ചെയ്യാം, ആ സമയത്ത് വേറെ പല ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കണ്ടുപിടുത്തങ്ങൾ ചെയ്യുക, അങ്ങനെ പല രീതിയിൽ നമ്മളെ നിരുത്സാഹപ്പെടുത്തുന്ന സമൂഹമാണ് ഉള്ളത്.
അവര് തന്നെ കൃഷ്ണഭക്തി ഇല്ലാത്തവർ തന്നെ ചെയ്യുന്നവരെ എതിർക്കുകയും ചെയ്യുന്നു. ഇതാണ് ഈ ഈ രോഗബാധിത ആകാനുള്ള മെയിൻ റീസൺ. നമ്മൾ എല്ലാ സമൂഹവും രോഗബാധിതരാണ്. ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നുണ്ട്, ഭഗവാന്റെ നാമവും ഭഗവാന്റെ ലീലകളും എല്ലാം വർണ്ണിക്കാത്ത ഒരു സ്ഥലം, ഈ പ്രപഞ്ചത്തിലുള്ള ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ കാക്കകളുടെ പിൽഗ്രിമേജ് ആണ്. കാക്കകൾ പിൽഗ്രിമേജ് എന്ന് പറഞ്ഞാൽ എന്താണ്? പെട്ടെന്ന് എനിക്ക് ആ മലയാള വാക്ക് കിട്ടുന്നില്ല. തീർത്ഥാടന കേന്ദ്രം. അതെ, അപ്പൊ കാക്കകളുടെ തീർത്ഥാടന കേന്ദ്രമാണ്. ഇതുപോലെ ഭഗവാനെ കുറിച്ചല്ലാതെ എന്ത് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്താലും അതെല്ലാം കാക്കകളുടെ തീർത്ഥാടന കേന്ദ്രമായിട്ടാണ് കാണുന്നത്. അപ്പോ നമ്മൾ മനസ്സിലാക്കുന്നില്ല, നമ്മൾ എല്ലാരും ഭഗവാന്റെ ധാമത്തിലുള്ളതാണ്. ഹരേ കൃഷ്ണ. അപ്പോ ഈ രോഗബാധിതനായി നിൽക്കുന്ന നമ്മൾ ഈ രോഗബാധ മാറ്റാൻ എന്ത് ചെയ്യണം? ഭക്തിയുത സേവനം ചെയ്യണം. നമ്മൾ എന്ത് ചെയ്താലും അല്ലാതെ നമ്മൾ എന്ത് ചെയ്താലും നമുക്ക് ഒരിക്കലും സന്തോഷം കിട്ടില്ല. കാരണം നമ്മൾ എല്ലാവരും ഭഗവത് ധാമത്തിലുള്ള വ്യക്തികളാണ്. അവിടെയുള്ള ഭഗവത് സേവനം ചെയ്യേണ്ട ആൾക്കാരാണ്. ഇവിടെ വന്ന് നമ്മൾ എന്തൊക്കെ കാണിച്ച് ഏതൊക്കെ അവസ്ഥയില് നമ്മൾ ചിന്തിക്കുന്ന, നമ്മൾ ആഗ്രഹിച്ച പോലെ കാര്യങ്ങളെല്ലാം സാധിച്ചാൽ പോലും നമുക്ക് സന്തോഷം കിട്ടുകയില്ല. നമുക്ക് സന്തോഷം കിട്ടണമെങ്കിൽ നമുക്ക് ആ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി ഭഗവത് ധാമത്തിലെത്തി നമ്മൾ ഭഗവാന്റെ നിത്യദാസനാണെന്ന് മനസ്സിലാക്കിയാലേ നമുക്ക് എന്നെന്നുമുള്ള ആ സന്തോഷം നമുക്ക് ലഭിക്കുകയുള്ളൂ. നമ ദുഷ്കൃതിനോ മൂഢ പ്രപദ്യന്തേ നരാധമാ മായാപഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിത. എന്താണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം? നമ്മള് ഭഗവത്ഗീതയിൽ 7:15 കണ്ടതാണ്. 4 തരം ആൾക്കാർ ഭഗവാനെ സമീപിക്കില്ല. ആരൊക്കെയാണ് 4 പേര്? ഹരേ കൃഷ്ണ. 4 തരം ആൾക്കാർ ആരൊക്കെയാണ്? പറഞ്ഞോളൂ. ദുഷ്കൃതികൾ, ഭഗവാനെ മായയില് ഇതായിട്ടുള്ളവര്, ആസുര സ്വഭാവമുള്ളവര്. അതെ, മൂഢന്മാര്, നരാധപന്മാര്, മായയിൽ അപഹൃതരായ ജ്ഞാനമുള്ളവർ, ആസുരഭാവമുള്ളവർ. ഈ 4 കൂട്ടർ ഒരിക്കലും, അവരെല്ലാം ഈ രോഗം ബാധിച്ചു കിടക്കുകയാണ്. അവർക്ക് ഒരിക്കലും ഭഗവാന്റെ അടുത്ത് പോകാനേ സാധിക്കുന്നില്ല. ആ 4 കൂട്ടർ ആരൊക്കെയാണ്? 4 ദുഷ്കൃതികളുണ്ട്. മൂഢന്മാര്, കഴുതയെ പോലെ പണിയെടുക്കുകയാണ്. അലക്കുകാരന്റെ 1 ടൺ തുണി പുറത്ത് വെച്ചാലേ തനിക്ക് പുല്ല് കിട്ടൂ എന്ന് ചിന്തിച്ച് ജോലി ചെയ്യാണ്. പക്ഷെ എല്ലായിടത്തും പുല്ലുണ്ട്. അവൻ ഈ ജോലി ഇങ്ങനെ മുതുകത്ത് ഈ തുണി ചുമന്നാലേ പുല്ല് കിട്ടൂ എന്നില്ല. അത് മനസ്സിലാക്കാതെ ഇതേപോലെ പണിയെടുക്കുന്നവർ കഠിനാധ്വാനം ചെയ്യുകയാണ്. വലിയ കഠിനാധ്വാനം ചെയ്ത് കൊട്ടാരം പോലുള്ള വീടുണ്ടാക്കും. ആ വീട്ടില് 2 പേരായിരിക്കും താമസിക്കുന്നത്. അപ്പോ എന്താണ് വേണ്ടത്, എന്താണ് വേണ്ടെന്നറിയാതെ കഠിനാധ്വാനം ചെയ്ത് പണം സ്വരൂപിക്കുന്നു. അവർ മൂഢന്മാരാണ്. 2 നരാധമന്മാർ, മനുഷ്യന്മാരിൽ അധമരായിട്ടുള്ളവർ. 3ാമത്തത് മായ അപഹൃതജ്ഞാന, ജ്ഞാനം മായ കൊണ്ടുപോയി. ഉദാഹരണത്തിന് സയന്റിസ്റ്റുകള്, തത്വചിന്തകന്മാര് സ്പേസ് ഷിപ്പ് വിടുന്നു. അപ്പോ അങ്ങനെയൊക്കെ വിടുമ്പോൾ ഞങ്ങളാണ് ദൈവം എന്നൊരു, ഞങ്ങൾ ഇതുവരെ ദൈവത്തിനെ കണ്ടില്ല. ഈ ഭൂമിക്ക് വെളിയിൽ ഞങ്ങൾ സ്പേസ് ഷിപ്പിൽ കൂടെ പോയിട്ടൊന്നും ദൈവത്തിനെ എവിടെയൊന്നും കണ്ടില്ല. അങ്ങനെ ദൈവമില്ല എന്ന് ചിന്തിക്കുന്ന അവര് ഭൗതികമായിട്ടുള്ള ജ്ഞാനം അതാണ് വലുത് എന്ന് ചിന്തിച്ച് സയന്റിസ്റ്റ് ആയിട്ടും തത്വചിന്തകരുമായിട്ട് കഴിയുന്നവർ. മായ അവരുടെ ജ്ഞാനത്തെ അപഹരിച്ചിരിക്കുകയാണ്. 3ാമത്തത് ആസുര സ്വഭാവമുള്ളവർ, നിരീശ്വരവാദികൾ. 4ാമത്തത് ഈ 4 കൂട്ടർ, ഇങ്ങനെയുള്ളവരാണ് ഈ സമൂഹത്തെ നയിക്കുന്നത് തന്നെ. ഇങ്ങനെ ഉള്ളവർ സമൂഹത്തിനെ നയിച്ചാൽ എന്താ സംഭവിക്കുക? സമൂഹം തന്നെ അജ്ഞരായി പോകുന്നു. അങ്ങനെ പൊതു ജനത്തിന് തന്നെ കൃഷ്ണാവബോധം കുറയുകയാണ്. അസുഖം വന്ന സമൂഹമായി മാറിയിരിക്കുകയാണ്. യാതൊരു
തിരിച്ചറിവുമില്ലാത്ത സമൂഹമായി ഇരിക്കുകയാണ് ഇപ്പോൾ നമ്മളുടെ അവസ്ഥ. കഷ്ടതയുടെ ഉറവിടം. ഒരാളുടെ ആത്മീയ സത്യത്തെക്കുറിച്ചുള്ള ഒരു തെറ്റിദ്ധാരണയാണ് അവിദ്യയുടെ അടിസ്ഥാനം. അഹങ്കാരമാണ് ഹൃദയത്തിനുള്ളിൽ തെറ്റായ അഹം, അതായത് ഞാൻ എന്ന ഭാവം. യഥാർത്ഥ ഈ രോഗം ഹൃദയത്തിലാണ്. എല്ലാം എനിക്ക്, ഞാൻ എന്ന ഭാവം, അഹങ്കാരം, എന്താണ് ആത്മീയതയെ കുറിച്ചുള്ള അജ്ഞത, ഇതെല്ലാമാണ് നമ്മൾ ഈ കഷ്ടതയ്ക്കുള്ള കാരണം, നമുക്ക് ഈ ടേസ്റ്റ് കിട്ടാത്തതിനുള്ള കാരണം. അപ്പൊ ഇതിന് എന്താണ് പ്രതിവിധി? എന്ത് ചെയ്യണം പ്രതിവിധിക്ക്? ഇങ്ങനെയുള്ള സമൂഹമാണ് നമുക്ക് ചുറ്റുമുള്ളത്. നമ്മളുടെ ഹൃദയത്തിൽ എന്താണ് അഹങ്കാരം പിടിപെട്ടിരിക്കുകയാണ്. എന്താണ് പ്രതിവിധി? ഭഗവാനിൽ നമ്മൾ നിലയുറപ്പിക്കണം. ഹരേ രാമ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണം. നാമസങ്കീർത്തനം ചെയ്യുക, ഭക്തി വളർത്തുക, നാമം ജപിക്കുക. നാമം ജപിച്ച് അത് മറ്റുള്ളവരെയും അതിൽ കൊണ്ടുവരിക. നമുക്ക് പറ്റുന്ന നമ്മൾ പറയുക, മറ്റുള്ളവർക്കും ഇത് പറഞ്ഞു കൊടുക്കുക. ഇത് വളരെ എളുപ്പമാണ്. ഇനി വേറെ ഒന്നും ചെയ്യണ്ട. നമ്മളെ പണമോ നമ്മുടെ ശാരീരിക അധ്വാനമോ ഒന്നും വേണ്ട. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അങ്ങനെ കഷ്ടപ്പാടുകൾ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. സുസുഖം കർത്തും എന്താണ് സുസുഖം കർത്തും, അതായത് വളരെ എളുപ്പമാണ്. ഇത് ചെയ്താൽ നമുക്ക് സന്തോഷമാണ് തരുന്നത്. സന്തോഷകരമായി ചെയ്യാൻ പറ്റുന്ന, ഒരു കഠിനാധ്വാനവും വേണ്ടാതെ ചെയ്യുന്ന ഒരു കാര്യമാണ് ഇതിനുള്ള പ്രതിവിധി. മനസ്സ് ശുദ്ധീകരിക്കപ്പെടാൻ, ബോധം ശുദ്ധീകരിക്കപ്പെട്ടാൽ ഒരു വ്യക്തിയെ ഭൗതിക രോഗത്തിൽ ഉപദ്രവിക്കാൻ കഴിയില്ല. എല്ലാ തെറ്റിദ്ധാരണകളിൽ നിന്നും മനസ്സിനെയും ഹൃദയത്തെയും ശുദ്ധീകരിക്കാൻ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഈ മന്ത്രം ജപിച്ചാൽ മനസ്സ് ശുദ്ധീകരിക്കും. ചൈതന്യ മഹാപ്രഭു ശിഷ്ടാഷ്ടകത്തിൽ പറഞ്ഞ ആദ്യത്തെ ശ്ലോകം എന്താണ്? ശിഷ്ടാഷ്ടകത്തിലെ ശ്ലോകം ചേതോദർപ്പണമാർജനം നിർവാപനം. ഹരേ കൃഷ്ണ. ചേതോദർപ്പണമാർജനം അല്ലെ, നമ്മുടെ ഹൃദയത്തിലെ ചെളിയെല്ലാം എന്താണ് കഴുകിക്കളയുകയാണ് ഈ ഒരു നാമം ജപിക്കുമ്പോൾ. അങ്ങനെ ഹൃദയത്തെ, മനസ്സിനെയും ഹൃദയത്തെയും ശുദ്ധീകരിക്കണം. അങ്ങനെ ശുദ്ധീകരിച്ച് തെറ്റിദ്ധാരണത്തിൽ നിന്ന് നമുക്ക് സാധിക്കും. വളരെ എളുപ്പവും പ്രയോജനകരവുമായിട്ടുള്ള പ്രതിവിധിയാണ്. നമ്മൾ കാട്ടിൽ പോയി തപസ് ചെയ്യുകയോ മനസ്സിനെ നിയന്ത്രിച്ചു വെച്ച് ഇങ്ങനെ മറ്റുള്ള എല്ലാം ഉപേക്ഷിച്ച് കാട്ടിൽ പോവുകയോ ഒന്നും വേണ്ട. വലിയ യജ്ഞകുണ്ടത്തിൽ യജ്ഞം ചെയ്യണ്ട. അത് എവിടെ ഇരുന്ന് വേണേലും ഏത് സാഹചര്യത്തിലും എപ്പോ വേണമെങ്കിലും നാമം ജപിക്കാം. വളരെ എളുപ്പമാണ്. അത്ര ശക്തിയാണ് നാമത്തിന്. വളരെ പ്രയോജനകരവുമാണ് മഹാമന്ത്രത്തിനുള്ളത്. ഭഗവാന്റെ വിശുദ്ധനാമം ജപിക്കുന്നതിലൂടെ ഭൗതിക അസ്തിത്വത്തിന്റെ ജ്വലിക്കുന്ന അഗ്നിയിൽ നിന്ന് ഒരാൾ ഉടൻ മോചിതനാവും. നമ്മൾ നാമം ജപിച്ച് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും ഭൗതികമായിട്ടുള്ള കാര്യത്തിലെല്ലാം ഇൻട്രസ്റ്റ് നമുക്ക് കുറഞ്ഞു വരും. ഇപ്പൊ ഈ ഒരു താല്പര്യം വന്നതുകൊണ്ടാണ് ഇത്രയും ഉത്സാഹത്തോടു കൂടി ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ തോന്നുന്നത് തന്നെ ആ നാമം ജപിക്കുന്നതിന്റെ എഫക്റ്റ് ആണ് എല്ലാവരിലും നമ്മൾ കാണുന്നത് അല്ലെ. നമുക്ക് ഈ ക്ലാസ് കേൾക്കാൻ, കാരണം ഈ സമയത്ത് നമുക്ക് വേറെ എന്തെല്ലാം ചെയ്യാം. TV കാണാം, സീരിയല് കാണാം, അല്ലെങ്കിൽ എന്തെങ്കിലും കഴിക്കാം. ഒന്നും ചെയ്യാതെ എല്ലാം മാറ്റി വെച്ചിട്ട് ഈ ക്ലാസ് കേൾക്കാൻ വരിക എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള താല്പര്യം നമുക്ക് ചെറുതായിട്ട് കുറഞ്ഞു വരുന്നുണ്ട്. അത് ഈ നാമത്തിന്റെ ശക്തിയാണ്. ഭഗവാന്റെ വിശുദ്ധ നാമം ജപിക്കുമ്പോൾ ഭൗതിക അസ്തിത്വത്തിന്റെ ജ്വലിക്കുന്ന അഗ്നിയിൽ നിന്ന് ഉടൻ മോചിതമാകും. ഭൗതികമായിട്ടുള്ള ആ ശക്തിയെ കുറയ്ക്കാൻ സാധിക്കും. നമ്മൾ കുറച്ച് നേരത്തേക്കാളും കൂടുതൽ സമയം നമ്മൾ ഭക്തിക്ക് വേണ്ടി മാറ്റി വെക്കാൻ തുടങ്ങും. അങ്ങനെ ക്രമേണ നമുക്ക് ഭക്തി വളർത്താം. മഹാമന്ത്രം നാമം ജപിച്ച് അതാണ് നമ്മളുടെ എല്ലാവരുടെയും ബേസിക് നമ്മൾ ചെയ്യേണ്ട കാര്യം. തീർച്ചയായിട്ടും ഇപ്പൊ ലെവൽ 3 വന്നവരാണ്, ഇതുവരെ 16 മാല ആവാത്തവർ ക്രമേണ 4 മാലയിൽ നിന്ന് 8 മാല, അങ്ങനെ 16 മാലയിൽ നമ്മൾ എത്തുക. ദിവസവും 16 മാല നാമം ശ്രദ്ധയോടെ 16 മാലയിൽ നമുക്ക് ചെല്ലുക എന്ന് പറഞ്ഞാൽ അത് വളരെ പ്രയാസമാണ്. നമ്മൾ മനസ്സിനെ നിയന്ത്രിക്കണം. പല ചിന്തകളിലോട്ട് മനസ്സ് പോകും.
നാമം ജപിക്കുമ്പോഴായിരിക്കും അന്നത്തെ ദിവസം നമ്മളുടെ നടന്ന കാര്യങ്ങൾ, ഇന്നലെ നടന്ന കാര്യങ്ങൾ, ഇനി വീട്ടിൽ നടന്ന കാര്യങ്ങൾ, ഓഫീസിൽ നടന്ന കാര്യം, പല ചിന്തകളിൽ ഇങ്ങനെ നമ്മൾ പോലും അറിയത്തില്ല ഈ മാല തീർന്ന 5-6 മാല തീർന്നു കാണും ആ സമയത്തേക്കും. അപ്പൊ അത് ഒഴിവാക്കുക. നമ്മൾ ശ്രദ്ധയോടെ, ഇടയ്ക്ക് മനസ്സ് പോയാലും തിരിച്ചു കൊണ്ടുവരിക. തിരിച്ചു കൊണ്ടുവന്ന് നാമത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. മനസ്സ് എങ്ങനെയാണെന്നാണ് നമ്മുടെ അർജുനൻ പറഞ്ഞത്, വായുവിനേക്കാളും പ്രയാസമാണ് നിയന്ത്രിക്കാൻ എന്ന് പറഞ്ഞു അല്ലെ. ഭഗവാനും പറഞ്ഞു ശരിയാണ്, വായുവിനേക്കാളും പ്രയാസം തന്നെയാണ്. പക്ഷേ അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേന വൈരാഗ്യം. അഭ്യാസം, വൈരാഗ്യം. നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ ഭക്തിയുത സേവനം ചെയ്ത് നമുക്ക് പയ്യെ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കും. അപ്പൊ ഈ പ്രാക്ടീസ് ആണ് നമുക്ക് വേണ്ടത്. മനസ്സ് അങ്ങോട്ട് പോകുമ്പോൾ വീണ്ടും തിരിച്ചു കൊണ്ടുവന്ന് കുറച്ച് നാമം നമ്മൾ ശ്രദ്ധിക്കുക. വീണ്ടും മനസ്സ് പോവും, വീണ്ടും തിരിച്ചു കൊണ്ടുവരിക, നാമത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അപ്പൊ വിശുദ്ധ നാമമാണ് രോഗശമനത്തിനുള്ള ഉപാധി. വിശുദ്ധ നാമം ഒരു സ്പർശക്കല്ല് പോലെയാണ്. അതിന് മന്ത്രം ജപിക്കുന്നവർക്ക് ആവശ്യമായ എല്ലാ വസ്തുക്കളും നൽകാൻ കഴിയും. അപ്പോൾ തൊട്ടാൽ ഒരു സ്പർശക്കല്ല് പോലെ അത് നാമം ജപിക്കുമ്പോൾ നമുക്ക് ഈ ഭൗതികമായിട്ടുള്ള നമുക്ക് പിന്നെ ഒരുപാട് പീസ്ഫുൾ ആയിരിക്കും നമ്മളുടെ മനസ്സ്. കാരണം ആഗ്രഹങ്ങൾ കുറയും. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ കിട്ടാതെ വരുമ്പോഴാണല്ലോ നമുക്ക് വിഷമവും സങ്കടവും ദേഷ്യവും ഒക്കെ വരുന്നത്. നമുക്കങ്ങനെ ഭൗതികമായിട്ടുള്ള ആഗ്രഹം കുറയുമ്പോൾ നമുക്ക് ഭയങ്കര സമാധാനമായിരിക്കും. അപ്പൊ ആ നാമത്തിന്റെ ശക്തിയാണിത്. നമുക്ക് ആവശ്യമുള്ള പ്രേമഭക്തി വരെ നമ്മളെ എത്തിക്കാൻ ഈ വിശുദ്ധ നാമം സഹായിക്കും. അങ്ങനെ നമ്മളുടെ അവിദ്യയാകുന്ന ഈ മഞ്ഞപ്പിത്തം മാറ്റി ഭഗവാന്റെ നാമത്തിന് രുചി തരാനും ഈ വിശുദ്ധ നാമം വളരെ ലളിതവുമാണ്, വളരെ എളുപ്പവുമാണ്, എന്നാൽ പ്രയോജനകരവുമാണ് നാമം ജപിക്കുക എന്നുള്ളത്. ഇനി നാമം തന്നെ 3 ലെവലുണ്ട്. ആദ്യത്തത് നാമ അപരാധ, രണ്ടാമത്തത് നാമാഭാസ. അപരാധം കുറയ്ക്കൽ എന്ന് പറഞ്ഞാൽ നാമാഭാസയാണ്. മൂന്നാമത്തത് ശുദ്ധമായ നാമം. നാമാപരാധ, നാമാഭാസ, ശുദ്ധനാമം. നാമ അപരാധം എന്ന് പറഞ്ഞാൽ നമ്മൾ അപരാധത്തോടു കൂടി നാമം ജപിക്കുന്നതാണ്. നമ്മൾ എന്നാലും കുഴപ്പമില്ല, അപരാധം ഉണ്ടെങ്കിലും നമ്മൾ നാമം ജപിച്ചുകൊണ്ടേയിരിക്കുക. നാമം ജപിച്ചുകൊണ്ടേയിരുന്നാൽ നമ്മൾ പയ്യെ അടുത്ത സ്റ്റേജിലെത്തും. നാമ ആഭാസ, അനർത്ഥങ്ങളൊന്നും ഇല്ലാതെ അനർത്ഥങ്ങൾ കുറച്ച് നാമം ജപിക്കാൻ തുടങ്ങും. പിന്നെ വീണ്ടും അടുത്ത അനർത്ഥമില്ലാതെ നാമം ജപിച്ചാണ് നമ്മൾ ശുദ്ധനാമത്തിലെത്തുന്നത്. ശുദ്ധനാമത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കും നമ്മളും ഭഗവാന്റെ നാമവും ഭഗവാനും ഒന്നു തന്നെ എന്ന തിരിച്ചറിവിലെത്തും. അത് ശുദ്ധനാമത്തിലാണ്. നാമം ഒന്ന് തന്നെ. നമ്മൾ അങ്ങനെ ആ നാമവുമായിട്ട് കണക്റ്റ് ആവുകയാണ് ചെയ്യുന്നത്. നാമ അപരാധത്തിൽ ആണ് എന്ന് പറഞ്ഞ് നമ്മൾ നിർത്തുന്നില്ല, തുടർന്നുകൊണ്ടേയിരിക്കുക. നമ്മൾ ഭക്തിയുടെ തലത്തിൽ ഉയർന്നുകൊണ്ടിരിക്കും. അങ്ങനെ നാമ അപരാധത്തിൽ നിന്ന് നാമ ആഭാസത്തിലെത്തും, നാമ ആഭാസത്തിൽ നിന്ന് ശുദ്ധനാമത്തിലെത്തും. അപ്പൊ അന്ധകാരത്തിൽ ഇരിക്കുന്ന നമ്മൾ, അജ്ഞതയുടെ അന്ധകാരത്തിലായ നമ്മൾ നാമാപരാധത്തോടുകൂടി നാമം ചെയ്താലും പയ്യെ ശ്രദ്ധയോടെ നാമം ജപിച്ച് നമ്മൾ ഈ ഒരു സൂര്യരശ്മികളുടെ തുടക്കത്തിലെത്തി അങ്ങനെ പൂർണ്ണ സൂര്യൻ ഉദിക്കുന്ന തലത്തിലേക്ക് എത്തും. അതാണ് ശുദ്ധമായ ഘട്ടം. അപരാധം കുറഞ്ഞ് നമ്മൾ ശുദ്ധനാമത്തിൽ എത്തുന്ന ഘട്ടത്തിലെത്തും. ഇപ്പൊ മായയുടെ ജോലി എന്താണ്? മായ എപ്പോഴും നമ്മളുടെ നാമം ജപിക്കുമ്പോ നമ്മളുടെ മന്ത്രത്തെ ലക്ഷ്യമിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ്? ഒരു പോലീസ് എങ്ങനെയാണോ തെറ്റ് ചെയ്താൽ നമ്മളെ പിടിക്കുന്നത്, അതേപോലാണ് മായയുടെ ഡ്യൂട്ടിയും. നമ്മൾ അജ്ഞതയിൽ കിടന്ന് ഇങ്ങനെ ചെയ്യുമ്പോൾ മായ വന്ന് നമ്മളെ പിടിക്കും. നമ്മളെ ശ്രദ്ധയിൽ നിന്ന് ഡിസ്ട്രാക്ട് ചെയ്യും. നാമം ജപിക്കുമ്പോൾ ഫോൺ വരും, ഉടനെ നാമം ജപിച്ചോണ്ട് കയ്യില് ഓരോ മുത്തുകളും മാറിക്കൊണ്ടിരിക്കും, കൂടാതെ ഫോൺ നോക്കിക്കൊണ്ടിരിക്കും, വാട്സപ്പ് മെസ്സേജ് ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കും, കൂടാതെ നാമം ജപിച്ചുകൊണ്ടിരിക്കും. അന്നത്തെ ദിവസം എന്ത് സംഭവിച്ചോ അത് ചിന്തിച്ചുകൊണ്ടിരിക്കും, കഴിഞ്ഞ ദിവസം എന്ത് ചിന്തിച്ചുകൊണ്ടിരിക്കും. ചിന്ത അവിടെയാണ്, പക്ഷെ
ഈ മുത്തുകൾ ഇങ്ങനെ മാറി മാറി പോയിക്കൊണ്ടിരിക്കും. അപ്പൊ മായ നമ്മളെ പിടിച്ചോണ്ട് പോവുകയാണ്, നമ്മളുടെ ചിന്തകളെ മാറ്റുകയാണ് ഇതിൽ നിന്ന്. അപ്പൊ കൂടുതലും വെളുപ്പാങ്കാലത്ത് നമ്മൾ എന്താണ് രാവിലെ 4:30 സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് നാമം ജപിക്കുക. അപ്പോഴായിരിക്കും കൂടുതൽ ശ്രദ്ധ നമുക്ക് കിട്ടുക. വൈകുന്നേരങ്ങളിലൊക്കെ നമ്മൾ നാമം ജപിക്കുമ്പോൾ അന്നത്തെ ദിവസത്തെ പല കാര്യങ്ങളും നമ്മളുടെ ചിന്തയിൽ വരും. അതുകൊണ്ട് രാവിലെ തന്നെ നാമം ജപിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. പിന്നെ ഈ പറഞ്ഞ പോലെ നാമം ജപിക്കുമ്പോൾ ശ്രദ്ധയോടെ ഓരോ നാമവും ശ്രദ്ധിക്കാൻ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക, മനസ്സിനെ തിരിച്ചു കൊണ്ടുവരിക. കാരണം അല്ലാതെ നാമം ജപിച്ചാൽ അത് നാമ അപരാധമാണ്, നമുക്കൊരു പ്രോഗ്രസ് കിട്ടില്ല. ഈ നാമ അപരാധത്തിൽ നിന്ന് അപരാധമില്ലാത്ത അവസ്ഥയിലോട്ട് ഈ നാമ ആഭാസ ലെവലിലേക്ക് വരാൻ ഒരുപാട് സമയമെടുക്കും. അപ്പൊ ശ്രദ്ധയോടെ നാമം ജപിച്ചാലേ നമുക്ക് ഈ ഒരു ലെവലിൽ എത്താൻ പറ്റൂ. അവിടുന്ന് നമുക്ക് ശുദ്ധനാമത്തിന്റെ ലെവലിലേക്ക് പോകാൻ സാധിക്കും. ഇനി നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നാമ അപരാധം. 10 നാമ അപരാധമുണ്ട്, വളരെ പ്രധാനമാണ്. നമ്മളെല്ലാരും ഇത് പഠിച്ചിരിക്കേണ്ടതാണ്. 10 നാമ അപരാധങ്ങൾ. ഒന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വലിയ നാമ അപരാധം എന്താണ്? ഭഗവാന്റെ വിശുദ്ധ നാമം പ്രചരിപ്പിക്കുന്നതിനായി ജീവിതം സമർപ്പിച്ച ഭക്തനെ നിന്ദിക്കൽ. ഇതിനെ നമ്മൾ എന്ത് വിളിക്കും? നമ്മൾ ഇന്നലെ പഠിച്ചു, വൈഷ്ണവ അപരാധം. വൈഷ്ണവ അപരാധം. വൈഷ്ണവ അപരാധം എന്തായിട്ടാണ് ഉപമിച്ചിരിക്കുന്നത്? നമ്മൾ ഇന്നലെ പഠിച്ചില്ലേ വൈഷ്ണവ അപരാധത്തിനെ ഒരു മതയാനയോട് ഹാത്തിമാഠ. മതയാന എങ്ങനെയാണോ നമ്മളുടെ ആ ഭക്തി ലതയിൽ വന്ന് ചവിട്ടി ഇല്ലാതാക്കുന്ന അതേപോലെയാണ് വൈഷ്ണവ അപരാധം. അപ്പൊ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭഗവാന്റെ വിശുദ്ധ നാമം പ്രചരിപ്പിക്കുന്നതിനായി ജീവിതം സമർപ്പിച്ച ഭക്തരെ നിന്ദിക്കുക. രണ്ടാമത്തേത് പരമശിവൻ അല്ലെങ്കിൽ ബ്രഹ്മാവ് പോലെയുള്ള അർത്ഥാദേവന്മാരുടെ പേരുകൾ മഹാവിഷ്ണുവിന്റെ പേരിന് തുല്യമോ സ്വതന്ത്രമോ ആയി പരിഗണിക്കുക. ഈ ഭഗവാന്റെ നാമത്തിനേക്കാളും വലുതാണ് ശിവന്റെയും ബ്രഹ്മാവിന്റെയും, അല്ലെ അതിന് തുല്യമാണ് ശിവന്റെയും ബ്രഹ്മാവിന്റെയും ദേവന്മാരുടെ നാമം എന്ന് ചിന്തിക്കുന്നതും അങ്ങനെ പരിഗണിക്കുന്നതും അത് നാമ അപരാധമാണ്. ഒരിക്കലും ഭഗവാനേക്കാളും അല്ലെ ഭഗവാന് ഈ നാമത്തിന് തുല്യമാകില്ല മറ്റുള്ള നാമങ്ങൾ. ആത്മീയ ഗുരുവിന്റെ ആജ്ഞകൾ ധിക്കരിക്കുക. ആത്മീയ ഗുരു നമുക്ക് എന്താണോ നിർദ്ദേശിച്ചത് അത് ചെയ്യാതെ അതിനെ ധിക്കരിക്കുന്നത് നാമ അപരാധമാണ്. വൈദിക പതിപ്പിനെ പിന്തുടർന്ന് വേദഗ്രന്ഥങ്ങളെ നിന്ദിക്കുക. വേദഗ്രന്ഥങ്ങളിൽ പറയുന്നതിലൊന്നും വിശ്വാസമില്ലാതെ അത് പറയുന്നതൊന്നും കേൾക്കാതെ അതിനെ നിന്ദിക്കുക. ഹരേ കൃഷ്ണ ജപിക്കുന്നതിന്റെ മഹത്വം ഒരു ഭാവനയായി കണക്കാക്കുക. അപ്പോ ഈ മന്ത്രം ജപിച്ച ഉടനെ നമുക്ക് ഇതെല്ലാം കിട്ടുവോ, നമുക്ക് ശുദ്ധ പ്രേമ ഭക്തിയൊക്കെ കിട്ടുവോ, ഇതൊക്കെ ചുമ്മാതല്ലേ, വെറുതെ ഒരു മന്ത്രമല്ലേ എന്ന് ചിന്തിക്കുന്നത്. അങ്ങനെ അതിന്റെ മഹത്വത്തെ വെറും ഭാവനയായി കാണുന്നതും നാമാപരാധമാണ്. ഹരേ കൃഷ്ണ ജപത്തിന് അത്രയും മഹത്വങ്ങളുണ്ട്. ഭഗവാന്റെ വിശുദ്ധ നാമത്തിന് ചില വ്യാഖ്യാനങ്ങൾ നൽകാൻ പോവുക. അപ്പം വ്യാഖ്യാനം വേറെ ഒന്നുമില്ല. ഭഗവാന്റെ നാമത്തിന് എന്താണ് അർത്ഥം? നമ്മൾ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ ഹരേ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ആന്തരിക ശക്തി രാധാറാണിയോടും നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഭഗവാന്റെ ദാസനാകാൻ, ഭഗവാന്റെ നിത്യദാസൻ, ഭഗവാന്റെ സേവനം ചെയ്യാൻ എനിക്ക് അവസരം തരൂ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ അതിന് വേറെ വ്യാഖ്യാനങ്ങൾ ഒന്നും കൊടുക്കാൻ പാടില്ല. വിശുദ്ധ നാമത്തിന്റെ ബലത്തിൽ പാപകരമായ പ്രവർത്തനങ്ങൾ നടത്തുക, അത് എല്ലാവർക്കും പറ്റുന്ന ഒരു അപരാധമാണ്. ഇന്ന് നാമം ജപിക്കുമല്ലേ, എന്തായാലും ഞാൻ ഇച്ചിരി ഇതൊക്കെ കഴിച്ചോട്ടെ, സാരമില്ല, നാമം ജപിക്കുമ്പോൾ പാപങ്ങളെല്ലാം കത്തിച്ച് കളയാനുള്ള ശക്തി ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ പാപം ചെയ്യുകയും നാമം ജപിക്കുകയും കൂടെ ചെയ്താൽ അത് നാമ അപരാധമാണ്. വേദങ്ങളിൽ അർപ്പിതമായ പ്രവർത്തനങ്ങളിൽ ഒന്നായി ഹരേ കൃഷ്ണ ജപിക്കുന്നത് ഫലപ്രദമായ പ്രവർത്തനങ്ങളായി കണക്കാക്കുക. അതായത് ഞാൻ നാമം ജപിച്ചാൽ എനിക്ക് എൻ്റെ മോളുടെ വിവാഹം നടക്കും, അല്ലെ ഭൗതികമായിട്ട് എനിക്ക് ഒരുപാട് പണം കിട്ടും. അപ്പോ ഭൗതികമായിട്ടുള്ള രീതിയിൽ കർമ്മകാണ്ഡത്തിന്റെ രീതിയിൽ ഹരേ കൃഷ്ണ ജപത്തിന്റെ പ്രവർത്തനം അങ്ങനെയുള്ള ഫലം പ്രതീക്ഷിച്ചുകൊണ്ട് നാമം ജപിക്കുക, അതും നാമ അപരാധമാണ്.
വിശ്വാസമില്ലാത്ത ഒരു വ്യക്തിയെ നാമത്തിന്റെ മഹത്വത്തെ കുറിച്ച് ഉപദേശിക്കുക. ഒരു വിശ്വാസം ഇല്ലാത്ത വ്യക്തിയുടെ അടുത്ത് നാമത്തിന് ഇങ്ങനെ ശക്തിയുണ്ട്, അത് വലിയ മഹത്വമാണ് എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് അതും നാമ അപരാധമാണ്. അപ്പൊ നമ്മൾ ചിന്തിക്കും അതെങ്ങനെയാണ്, ഒരാൾ വിശ്വാസം ഉള്ളതാണോ അല്ലയോ? നമ്മൾ ആദ്യം പറയാ ഇങ്ങനെ നാമം ജപിച്ചാൽ മതി. ആദ്യം നമ്മൾ നാമം ജപിക്കുന്നതിനെ കുറിച്ച് പറയല് എന്താ, നമ്മളിങ്ങനെ ഈ ഒരു നാമത്തിന്റെ ഗുണങ്ങളൊന്നും അധികം പറയരുത്. ആദ്യം ആ വ്യക്തിയില് ഇങ്ങനെ നാമം ജപിച്ചാൽ മതി, നല്ല മാറ്റമുണ്ട്, എനിക്ക് നല്ല മാറ്റമുണ്ട്, അതിൽ നിന്ന് എനിക്ക് മനസ്സിലായി നമ്മളുടെ എല്ലാ വിഷമങ്ങളൊക്കെ മാറുന്നുണ്ട്, അങ്ങനെ നാമം ജപിച്ചോളൂ എന്ന് പറഞ്ഞു കൊടുക്കുക. ആ വിശ്വാസം ഉണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ഇതിൽ താല്പര്യം വന്ന് വിശ്വാസത്തോടു കൂടി ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന്റെ മഹത്വം പറയാം. ചില ആൾക്കാർ അത് കേട്ടിട്ട് ചിലപ്പോൾ നമ്മളെ കളിയാക്കിയിട്ട് അങ്ങ് പോകും. അങ്ങനെയുള്ളവരടുത്ത് കൂടുതൽ നാമത്തിന്റെ മഹത്വത്തെ കുറിച്ച് ഉപദേശിക്കരുത്. ഈ വിഷയത്തിൽ നിരവധി നിർദ്ദേശങ്ങൾ മനസ്സിലാക്കിയതിനു ശേഷവും വിശുദ്ധ നാമം ജപിക്കുന്നതിലും ഭൗതിക ബന്ധങ്ങൾ നിലനിർത്തുന്നതിലും പൂർണ്ണ വിശ്വാസം ഉണ്ടാകാതിരിക്കുക, ജപിക്കുമ്പോൾ ശ്രദ്ധിക്കാതിരിക്കുന്നത് കുറ്റകരമാണ്. ഇനി ഈ കാര്യങ്ങളെല്ലാം അറിയാം, നമ്മൾ ഈ അപരാധമാണ്, ഇങ്ങനെയാണ് നാമം ജപിക്കേണ്ടത്, നാമത്തിന് ഇത്ര ഗുണങ്ങളുണ്ട്, നാമം ജപിക്കുമ്പോ നമ്മളുടെ എല്ലാ പാപങ്ങളും നശിക്കും, നമ്മൾ ഭക്തിയുത സേവനമാണ് ചെയ്യേണ്ടത്, നമ്മൾ ഈ വേദങ്ങളും ഇതെല്ലാം പഠിക്കുന്നു, ഈ സ്ക്രിപ്റ്റേഴ്സ് പ്രഭുപാദർ പറഞ്ഞ എല്ലാം പഠിച്ചു. വീണ്ടും എന്താണ്, ഭൗതിക തലത്തിലേക്ക് പോവുകയാണ്, ഭൗതിക ബന്ധം സ്ഥാപിക്കുകയും എന്നാൽ നാമം ജപിക്കുന്നതിൽ വലിയ വിശ്വാസമില്ലാതെ ഇതെല്ലാം മനസ്സിലായിട്ടും പഴയതുപോലെ ആയാൽ അതും അപരാധമാണ്. പിന്നെ ശ്രദ്ധയില്ലാതെ നാമം ജപിക്കുന്നതും കുറ്റകരമാണ്. വൈഷ്ണവനാണെന്ന് അവകാശപ്പെടുന്ന ഓരോ ഭക്തനും കൃഷ്ണപ്രേമം വേഗത്തിൽ നേടാൻ ഈ അപരാധങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കണം. അപ്പൊ പെട്ടെന്ന് നമുക്ക് ആ നാമാഭാസം ശുദ്ധ നാമത്തിൽ എത്തണമെങ്കിൽ അപരാധമില്ലാതെ നാമം ജപിക്കണം. അപ്പൊ ആദ്യത്തെ സ്റ്റേജിൽ നമ്മൾ ഈ അപരാധത്തോടു കൂടി തന്നെ ആയിരിക്കും നാമം ജപിക്കുക. അത് സാരമില്ല, വീണ്ടും നാമം ജപിച്ചുകൊണ്ടേയിരിക്കുക. ജപിച്ച് പയ്യെ നാമാഭാസത്തിൽ അവിടെ നിന്ന് ശുദ്ധനാമത്തിൽ എത്തും. ഇനി 9 ഘട്ടങ്ങളാണ് ഭക്തർക്കുള്ളത്. എന്തൊക്കെയാണ് 9 ഘട്ടം? അറിയാവുന്ന കുറെ പേര് കാണുമല്ലോ. 9 ഘട്ടം ഏതൊക്കെയാണ് പറഞ്ഞോളൂ. ശ്രദ്ധ. നെക്സ്റ്റ് അടുത്ത ഏതാണ്? വിശ്വാസം, ഭജനക്രിയ, സാധുക്രിയ, സാധു സംഘ, നിഷ്ഠ, രുചി, അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം. ഇതാണ് 9 ഘട്ടങ്ങൾ. നമുക്ക് ആദ്യം വേണ്ടത്, നമ്മൾ ഭക്തിയുടെ 9 ഘട്ടങ്ങളാണ് ഇപ്പൊ പറഞ്ഞത്. 9 ഘട്ടങ്ങൾ എന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ്? 1 ശ്രദ്ധ എന്ന് പറഞ്ഞാൽ ഈ ആധ്യാത്മിക കാര്യത്തിൽ ഈ ഗ്രന്ഥങ്ങൾ പറയുന്നതിലും ഭക്തന്മാരിലും ഉള്ള വിശ്വാസം. ഇപ്പൊ നമ്മളെല്ലാം ശ്രദ്ധ കഴിഞ്ഞു, ആ വിശ്വാസം ഉള്ളത് കൊണ്ടാണ് നാമം ജപിക്കാൻ തുടങ്ങിയതും ഇതുപോലെ ഭക്തി സേവനങ്ങൾ ചെയ്യുന്നതും ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതും എല്ലാം ശ്രദ്ധയുള്ളത് കൊണ്ടാണ്, വിശ്വാസം. രണ്ടാമത്തത് സാധുസംഘ, ഭക്തന്മാരുമായിട്ട് സംഘം ചേരുക. കാരണം നമുക്ക് ചുറ്റുമുള്ള സമൂഹത്തിൽ 99% ആൾക്കാരും ഭൗതികവാദികളാണ്. അപ്പൊ ഭക്തസംഘം ചേരുന്നു, അതിൽ ആഗ്രഹിക്കുകയാണ് ഭക്തന്മാരുമായിട്ട് കൂടുതൽ സംഘം ചേരുന്നു. അതാണ് നമ്മളിപ്പോ ഈ ക്ലാസ് സ്റ്റഡി ഗ്രൂപ്പ് ഭക്തിവൃക്ഷ ക്ലാസ് ഒക്കെ നമ്മളിപ്പോ തുടങ്ങുന്നത്. ഭക്തന്മാരുമായിട്ടുള്ള സംഘത്തിന് അവസരം കൊടുക്കുകയാണ്. അങ്ങനെ കൂടുതൽ ഭക്തിയുത കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നു. പിന്നെന്താ? ഭജനക്രിയ, ഭക്തരുമായിട്ട് ഒരുമിച്ച് ജപിക്കുന്നു, നമ്മൾ ഏകാദശി എടുക്കുന്ന കാര്യങ്ങൾ പറയുന്നു, ജന്മാഷ്ടമിക്ക് ഒരുമിച്ച് സേവനങ്ങൾ ചെയ്യുന്നു. അപ്പോ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്തിയുതമായിട്ടുള്ള കാര്യങ്ങൾ ഏർപ്പെടുന്നു, ഒന്നിച്ച് ഏകാദശി ജപിക്കുന്നു, നാമം സങ്കീർത്തനം ചെയ്യുന്നു. ഇതെല്ലാമാണ് ഭജനക്രിയ. അടുത്ത സ്റ്റേജ് അനർത്ഥ നിവൃത്തി. അനർത്ഥ നിവൃത്തി എന്ന് പറഞ്ഞാൽ നമ്മൾ ജപിക്കുമ്പോൾ ഉള്ള അനർത്ഥങ്ങളെല്ലാം ഒന്നൊന്നായി മാഞ്ഞു പോകുന്നു. നമ്മൾ തെറ്റുകളോടുകൂടിയാണല്ലോ ജപിക്കുന്നത്, ആ തെറ്റുകളെല്ലാം പയ്യെ മാഞ്ഞു പോകുന്ന ആ ഒരു അവസ്ഥയാണ് അനർത്ഥ നിവൃത്തി. അത് കഴിഞ്ഞാൽ നിഷ്ഠ. നിഷ്ഠ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ലാതെ നിഷ്ഠയോടുകൂടി എന്നും അതേ കാര്യം ചെയ്യുന്നു.
ഭഗവാന് നാമം ജപിക്കുന്നു, ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്നു, മംഗളാരതി ചെയ്യുന്നു. ഒരു വിട്ടുവീഴ്ചയും ഇല്ലാതെ നിഷ്ഠയോടുകൂടി ചെയ്യുന്നതാണ് നിഷ്ഠ. ആറാമത്തത് രുചി. രുചി എന്ന് പറഞ്ഞാൽ ഇത്രയും നാള് നമ്മള് വൈദ്യസാധനയാണ്, നമുക്ക് ഒരു ടേസ്റ്റ് കിട്ടിയിട്ടില്ല. പിന്നെ നമുക്ക് ആസ്വദിക്കാൻ ആസ്വാദനത്തോടു കൂടി ഈ കാര്യങ്ങൾ ചെയ്യും. മറ്റേത് നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ട് ചെയ്യുന്നു എന്നേ ഉള്ളൂ. ഈ ചെയ്യുന്നതിൽ ആസ്വദിക്കാൻ തുടങ്ങും, അതാണ് രുചി. പിന്നെ ആസക്തി. അതായത് ആസക്തി എന്ന് പറഞ്ഞാൽ എപ്പോഴും എനിക്ക് ഈ രുചി തങ്ങി നിൽക്കണം, ഈ രുചിയോട് കൂടി നിൽക്കണം എന്നുള്ള ഫീലിംഗ് ആണ്. അതായത് രുചിയുടെ ആ അവസ്ഥ എപ്പോഴും ഇരിക്കാൻ ആഗ്രഹിക്കുന്നത്, ജപിക്കാൻ ഒരുപാട് താല്പര്യം, സേവ ചെയ്യാനുള്ള താല്പര്യം, ഭഗവാനുമായിട്ടുള്ള ബന്ധം ദൃഢമാകുന്ന അവസ്ഥയാണ് ആസക്തി. പിന്നെ ഭാവ ലെവൽ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ സേവനം, ഭഗവാനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ വികാരഭരിതനായി അശ്രുക്കൾ വരും, സ്വരത്തിന് ഭേദം വരും, രോമാഞ്ചം വരും, വിറയ്ക്കാൻ തുടങ്ങും. ഇങ്ങനെയുള്ള ഭഗവാൻ ഇല്ലാത്ത ലോകം ശൂന്യമായി തോന്നുന്ന അവസ്ഥയാണ് ഭാവ. പ്രേമ എന്ന് പറയുന്നതാണ് ശുദ്ധ ഭക്തി. ആ പരമോന്നതമായിട്ടുള്ള ഭക്തി എന്ന് പറയുന്ന പ്രേമഭക്തിയാണ്. പ്രേമഭക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിച്ചാൽ പോലും ഭഗവാനെ ചിന്തിക്കാതിരിക്കാൻ പറ്റില്ല. ഭഗവാന്റെ ചിന്തയിലാണ് എപ്പോഴും, 24 മണിക്കൂറും ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടേയിരിക്കും. ഭഗവാനുമായിട്ട് 5 രസങ്ങൾ ഉണ്ടല്ലോ. എന്തൊക്കെയാണ് 5 രസങ്ങൾ? ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്ന 5 രസങ്ങൾ. ശാന്തം, ദാസ്യം, വാത്സല്യം, മാധുര്യം. ശാന്തം, ശാന്തം, ദാസ്യം, സഖ്യം, വാത്സല്യം, മാധുര്യം. ശാന്തരസം, വാത്സല്യരസം, സാഖ്യരസം, ശാന്തം, വാത്സല്യം, മാധുര്യം. എന്തായിരുന്നു ആ ഓർഡർ? ഞാൻ തെറ്റിപ്പോയല്ലോ. ശാന്തരസം, ദാസ്യരസം, സാഖ്യരസം, വാത്സല്യരസം, പിന്നെ മാധുര്യരസം. ഈ 5 സ്റ്റേജ്. അപ്പൊ ആ ഒരു ബന്ധത്തില്, ഭാവ സ്റ്റേജിൽ തന്നെ ആ ഒരു റിലേഷൻ നമുക്ക് മനസ്സിലാവും. ഭാവഭക്തിയിലെത്തുമ്പോ നമ്മളും ഭഗവാനുമായിട്ടുള്ള ആ ബന്ധം എന്താണ്? ദാസരസത്തിലാണോ, സാഖ്യത്തിലാണോ, അതോ ശാന്തരസമാണോ, വാത്സല്യമാണോ, മാധുര്യമാണോ? ഇതിലേതാണ് നമ്മളുടെ ബന്ധമെന്ന് നമുക്ക് മനസ്സിലാകാൻ തുടങ്ങും. അപ്പൊ നമ്മൾ ആ ലെവലിലായിരിക്കും സേവനം ചെയ്യുന്ന ഭഗവാന്. അത് പക്വമാകുമ്പോഴാണ് പ്രേമഭാവത്തിലെത്തുന്നത്. പ്രേമഭാവത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ മായ തോറ്റു പിൻവാങ്ങുന്ന അവസ്ഥയാണ്. മഹാമായ ഒരിക്കലും പ്രേമഭക്തനെ അഫക്റ്റ് ചെയ്യില്ല. പ്രേമഭക്തന്റെ അടുത്ത് പോവില്ല. കൂപ്പുകൈകൾ തൊഴുത് പിൻവാങ്ങി മായയെ തോൽപ്പിച്ച അവസ്ഥയാണ് പ്രേമഭക്തി. മഹാമായയെ തോൽപ്പിച്ച അവസ്ഥ. ഒരു ഭൗതിക അഭിലാഷവും കാണില്ല, ഭഗവാന്റെ നാമത്തിൽ മാത്രം ആകൃഷ്ടമാകുന്ന ആ ഒരു അവസ്ഥയാണ് പ്രേമഭക്തി. അവിടെ യോഗമായായിരിക്കും ഉള്ളത്. ഭഗവാനുമായിട്ട് അടുപ്പിക്കുന്നതാണ്. എങ്ങനെ ഭഗവാനിലോട്ട് കൂടുതൽ അടുപ്പിക്കുന്ന മായയാണ് യോഗമായ. മഹാമായ എന്ന് പറഞ്ഞാലോ ഭഗവാനിൽ നിന്ന് അകറ്റി നിർത്തുന്നതാണ് മഹാമായയുടെ ജോലി. യോഗമായയുടെ കൺട്രോൾ ചെയ്യുന്ന ഒരു അവസ്ഥയാണ് പ്രേമഭക്തി. അപ്പം ഹരിദാസ് താക്കൂർ, ചൈതന്യ മഹാപ്രഭുവിന്റെ അസോസിയേറ്റ്സ് ആയിട്ടുള്ള നമ്മുടെ ഗോസ്വാമിമാര്, ആ ഭക്തന്മാരെല്ലാരും യോഗമായയുടെ നിയന്ത്രണത്തിൽ വരുന്നു. കാരണം ഭഗവാനുമായിട്ട് അടുക്കുകയാണ്. മഹാമായ തോറ്റു പിൻവാങ്ങിയ അവസ്ഥയാണ് പ്രേമഭക്തി. പക്വമായ ഭാവഭക്തിയാണ് പ്രേമഭക്തി. ഭാവഭക്തി എന്ന് പറഞ്ഞാൽ സൂര്യന്റെ ഒരു കിരണം ആണ്. പ്രേമഭക്തി എന്ന് പറഞ്ഞാൽ ഉദിച്ചുയർന്ന സൂര്യനാണ് പ്രേമഭക്തി. അപ്പൊ പ്രേമത്തിന് തൊട്ടു മുമ്പുള്ള അവസ്ഥയാണ് ഭാവം. ഭാവഭക്തിയിൽ തന്നെ നമുക്ക് മനസ്സിലാവും നമ്മൾ ഭഗവാനുമായിട്ടുള്ള ബന്ധം എന്താണെന്ന്. അതിന്റെ പക്വമാവുന്ന ലെവലാണ് പ്രേമഭക്തി. അപ്പൊ ഇതാണ് നമ്മളുടെ ഈ ഒരു ശ്ലോകത്തില് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ നമ്മളെല്ലാരും ഈ അവിദ്യയാകുന്ന മഞ്ഞപ്പിത്തം ബാധിച്ചവരാണ്. അതിനുള്ള മരുന്നെന്താണ്? നാമം ജപിക്കുക, ശ്രദ്ധയോടെ നാമം ജപിക്കുക. നാമം അപരാധത്തോടുള്ള നാമത്തിൽ നിന്ന് നാമ ആഭാസത്തിലെത്തും. അവിടെ നിന്ന് നമുക്ക് ശുദ്ധനാമത്തിൽ എത്താൻ സാധിക്കും. കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ സൂര്യന് സമമാണ്.
ഭഗവാൻ സൂര്യനെ പോലെയാണ്, മായയോ ഇരുട്ടിനെ പോലെയും. അപ്പോ എവിടെ സൂര്യനുണ്ടോ ഇരുട്ട് അവിടെ ഉണ്ടാകില്ല. എത്രമാത്രം പ്രകാശമുണ്ടോ അത്രമാത്രം ഇരുട്ട് മാറിപ്പോവുകയാണ്. അപ്പൊ നമ്മൾ ഭഗവാനെ എപ്പോ മറക്കുന്നോ മായ അപ്പൊ വന്ന് പിടിക്കും. മായ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മളുടെ ഓരോ ചലനവും. നമ്മൾ ഏത് നിമിഷം ഭഗവാനെ മറന്ന് ഓരോ സ്ഥലത്ത് പോകുന്നോ അപ്പൊ മായ വന്ന് നമ്മളെ പിടിച്ച് അന്ധകാരത്തിലേക്ക് ഇടുന്നു. നാമം ജപിക്കുക, ശ്രദ്ധയോടെ നാമം ജപിച്ച് നമുക്കും ആ തലത്തിലേക്ക് എത്താം. ഈ അനർത്ഥ നിവൃത്തി, ഈ സ്റ്റേജാണ് ഒരു മലയുടെ കയറ്റമാണ്. അത് കുറേ സമയം എടുക്കുന്ന ഒരു അവസ്ഥയാണ് ഈ അനർത്ഥ നിവൃത്തി. ഇവിടെയൊക്കെ എളുപ്പമാണ്. ശ്രദ്ധ, സാധുസംഗം, ഭജനക്രിയ അതൊക്കെ എളുപ്പമാണ്. ഈ അനർത്ഥ നിവൃത്തി കഴിഞ്ഞ് കിട്ടാൻ ഇച്ചിരി സമയം എടുക്കും. ചിലർക്ക് ജന്മങ്ങൾ എടുക്കേണ്ടി വരും. എന്നാൽ ശ്രദ്ധയോടെ നാമം ജപിച്ചാൽ അതിൽ നിന്നും എല്ലാത്തിനും പ്രതിവിധി എന്താ? ശ്രദ്ധയോടെ നാമം ജപിക്കുക. നാമജപത്തിൽ കൂടെ നമുക്ക് ഇതിലേക്ക് എത്താൻ സാധിക്കും. അങ്ങനെ ഭക്തിയുത സേവനം ചെയ്ത് പ്രേമഭാവത്തിൽ എത്താം. പ്രേമഭാവത്തിൽ എത്തിയാൽ പിന്നെ നേരെ ഭഗവത് ധാമത്തിലേക്കാണ് ആ ജന്മം. ഈ ജന്മത്തിൽ തന്നെ നമുക്ക് ആ ഭാവത്തിൽ എത്തണം. അതാണ് ഓരോ ആത്മാവും പരിശ്രമിക്കേണ്ടത്. നമ്മൾ പരിശ്രമിക്കുക, പിന്നെ ഭഗവാന്റെ കാരുണ്യം, അതാണ് ഏറ്റവും വലുത്. അതുണ്ടെങ്കിലേ നമുക്ക് ഇവിടെ എത്താൻ സാധിക്കും. നമ്മളുടെ മാത്രം പ്രയത്നമല്ല. നമ്മൾ രണ്ട് കാര്യം ഉണ്ടല്ലോ, നമ്മളുടെ പ്രയത്നം പിന്നെ ഭഗവാന്റെ കാരുണ്യം. ഇതുകൊണ്ട് നമുക്ക് എത്താൻ സാധിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇന്നത്തെ ചോദ്യം നോക്കാം. ജീവേയ സ്വരൂപായ കൃഷ്ണര നിത്യദാസ, എന്താണ് അതിന്റെ അർത്ഥം? ഭഗവാന്റെ നിത്യദാസനാണ്. നമ്മൾ ഓരോ ആത്മാവും നമ്മളുടെ സ്വാഭാവിക അവസ്ഥ എന്ന് പറയുന്നത് ഭഗവാന്റെ ദാസനായി നിലകൊള്ളുക എന്നതാണ്. അതാണ് ഇതിന്റെ അർത്ഥം, സ്വാഭാവികമായ അവസ്ഥ. പക്ഷെ നമ്മളത് മറന്നിരിക്കുകയാണ്. നമ്മൾ സ്വാഭാവികമായിട്ടും ഭഗവാന്റെ, കൃഷ്ണന്റെ നിത്യദാസന്മാരാണ്. അങ്ങനെയാണ് നമ്മൾ നിലകൊള്ളുന്നത്. നമ്മുടെ എല്ലാ ആത്മാവും. ദുരസ്യ, എന്താണ് ദുരസ്യ? ദുരസ്യ അല്ല, ദുരാശ്രയാണ്. ദുരാശ്രയയുടെ അർത്ഥം എന്താണ്? ഭഗവാന് പകരം മായയെ ആശ്രയിക്കുന്നത്. മായയെ ആശ്രയിക്കുന്നതാണ് ദുരാശ്രയ. ഭഗവാനെ ആശ്രയിക്കാതെ മായയെ ആശ്രയിക്കുന്നു, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ ആശ്രയിക്കുന്നത്, അതാണ് ദുരാശ്രയ. ഭഗവാന്റെ വിശുദ്ധ നാമം ജപിക്കുന്നതിന്റെ 3 ഘട്ടങ്ങൾ ഏതൊക്കെയാണ്? 3 ഘട്ടങ്ങൾ പറഞ്ഞോ മാതാജി. ഭഗവാന്റെ വിശുദ്ധ നാമം, അപരാധങ്ങൾ ചുരുക്കി വരുന്ന കാലഘട്ടം. 3ാമത്തത് അപരാധ നിർമുക്തം. അതെ, അതാണ് ശുദ്ധനാമം. ശുദ്ധനാമം നമ്മളിവിടെ കണ്ടിരുന്നല്ലോ ഈ സ്ലൈഡില്. നാമാപരാധ, നാമാഭാസ, ശുദ്ധനാമം. നാമ അപരാധാണ് ആദ്യത്തെ സ്റ്റേജ്. അപരാധത്തോടു കൂടി നാമം ജപിക്കുന്നു. നാമ ആഭാസ, അപരാധം കുറഞ്ഞു വരുന്നു. ശുദ്ധനാമം, ഒരു അപരാധമില്ലാതെ ശുദ്ധമായ നാമം ജപിക്കുന്നു. അതാണ് 3 ഘട്ടങ്ങൾ. ഇനി അടുത്തത് അവസാനത്തെ ചോദ്യം എന്താണ്? ഏത് ഘട്ടത്തിലാണ് മായയ്ക്ക് ഒരു ഭക്തനെ ശല്യപ്പെടുത്താതിരിക്കാൻ കഴിയുക? ഏത് ഘട്ടത്തിലെത്തുമ്പോഴാണ് മായ തോറ്റു പിൻവാങ്ങി ശുദ്ധനാമം എപ്പോഴാണ്? അത് ഏത് ഘട്ടം വരും? നമ്മളെ പ്രേമ ഭക്തിയിൽ എത്തുമ്പോഴാണ് മായയ്ക്ക് ഭക്തനെ ശല്യപ്പെടുത്താൻ കഴിയാത്തത്. ഇതാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. ഹരേ കൃഷ്ണ.